വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി, ക്ലാസ് തുടങ്ങുമല്ലേ? ഹരേ കൃഷ്ണ, ക്ലാസ് തുടങ്ങാം കേട്ടോ. മാതാജി കാണുന്നില്ല. നമസ്കാരം മാതാജി. നമസ്കാരം, എല്ലാവർക്കും പ്രണാമം. നമസ്കാരം മാതാജി. ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഖ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം. ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാ അദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരോഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ സർവശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 5ാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കർമ്മയോഗമാണ്. ഇതിനു മുമ്പ് ഏത് അധ്യായമാണ് കർമ്മയോഗം പഠിച്ചതെന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചു കർമ്മയോഗം. എത്രാമത്തെ അധ്യായത്തിലാണ്, ഏതാണ് കർമ്മയോഗമായിട്ട് വന്നത്? 3ാമത്തെ അധ്യായം. മൂന്നാമത്തെ അധ്യായമാണ് കർമ്മയോഗം അല്ലേ? അപ്പൊ വീണ്ടും കർമ്മയോഗം വരെയാണ്. അപ്പൊ ഓൾറെഡി നമ്മൾ കർമ്മയോഗം പഠിച്ചതിന് വീണ്ടും എന്താണ് ഒരു കർമ്മയോഗം അല്ലാതെ ഇവിടെ എന്താ പറയുന്നത്? അതിന് താഴെ എഴുതിയിട്ടുണ്ട് അല്ലേ, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രവർത്തികളാണ്. അപ്പൊ ഏത് പ്രവൃത്തി നമ്മൾ എടുത്തു കഴിഞ്ഞാലും അത് കർമ്മമാണ്. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനില്, അതായത് ഭക്തിയോട് കൂടിയിട്ടുള്ള പ്രവർത്തനം. ഒരു ഭക്തൻ എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരു ഭക്തൻ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് ഇവിടെ കർമ്മയോഗം കൊണ്ട് പറയുന്നത്. അപ്പൊ ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? ജ്ഞാനയോഗത്തില് ഭഗവാനെ കുറിച്ച് പഠിച്ചു അല്ലെ? അപ്പൊ നമ്മള് ആദ്യത്തെ അധ്യായങ്ങളിൽ പറഞ്ഞു എന്താണ്, നമ്മള് ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു. അതിനുശേഷം എന്താണ്, 3 രൂപങ്ങൾ പറഞ്ഞു ഭഗവാന്റെ. ഏതൊക്കെയാണ് 3 രൂപങ്ങൾ എന്ന് പറയുന്നത്? ബ്രഹ്മൻ, പരമാത്മൻ, ഭഗവാൻ. 3 റിയലൈസേഷൻ. അതിന് എന്തിനോടാണ് ഉപമിച്ചത്? നമ്മള് സൂര്യരശ്മികളോടും ആ സൂര്യന്റെ ആ ഡിസ്ക്, നമ്മൾ കാണുന്ന ഡിസ്കിനോടും സൂര്യഭഗവാനുമായിട്ട് ഉപമിച്ചിരുന്നു അല്ലെ? അപ്പൊ പൂർണ്ണമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത് ഒരു ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് നമ്മൾ പറഞ്ഞു. അതിനുവേണ്ടി എങ്ങനത്തെ കർമ്മങ്ങൾ ചെയ്യാനാണ് പറഞ്ഞത്? ഫലേച്ഛയില്ലാണ്ട് കർമ്മം ചെയ്യണം, നിഷ്കാമകർമ്മം ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ? പിന്നെ എന്താണ് നമ്മളെ ഈ ഇതില് ഭൗതിക ലോകത്ത് ബന്ധിക്കുന്നത് എന്ന് പറഞ്ഞത്? 3 പ്രകൃതി ഗുണങ്ങൾ മൂലമുണ്ടാവുന്ന കാമമാണ്. അപ്പൊ അത് ആക്ട് ചെയ്യുന്നത് എന്തിലാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളിലാണ്, മനസ്സിലാണ് എന്നൊക്കെ പറഞ്ഞു അല്ലെ? അപ്പം അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് നമ്മൾക്ക് മോചനം ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാനെ സമീപിക്കണം, ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് അല്ലെ? അപ്പൊ ഇനി ഇവിടെ കർമ്മയോഗത്തില് കൃഷ്ണാവബോധത്തിൽ എങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് നമ്മൾക്ക് ഈ 3 പ്രകൃതി ഗുണങ്ങളിൽ നിന്നെല്ലാം മേലെ പോയി കഴിഞ്ഞിട്ട് ഭഗവാനിൽ എത്താം എന്നുള്ളത് പഠിക്കുന്നതാണ് ഈ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്ന് പറയുന്നത്. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യത്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കർമ്മം ഉപേക്ഷിക്കണം എന്ന് പറയുന്നു. അപ്പൊ ഒരു സമയത്ത് നമ്മൾ പറഞ്ഞു, എന്ത് പറഞ്ഞു? ഇത് കഴിഞ്ഞ അധ്യായത്തിന്റെ തുടക്കത്തിലും അർജുനൻ ഇത് തന്നെയാണ് ചോദിച്ചത് അല്ലെ? എന്താ ഭർത്താവ്,
ഏവം വധ നമ്മൾ ചോദിച്ചിരുന്നു. അപ്പൊ ഏതാണ് ആ ശ്രേയസ്കരമായത്, ആ ഒന്ന് എനിക്ക് പറഞ്ഞു തരുമോ എന്നുള്ളതാണ് പറഞ്ഞത്. യുദ്ധം ചെയ്യണോ വേണ്ടയോ? ഇനിയിപ്പൊ ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കർമ്മം ഉപേക്ഷിക്കണം എന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. ഇതിനു മുമ്പത്തെ അദ്ദേഹത്തിൽ വരുന്നുണ്ടല്ലേ ശ്ലോകം. അപ്പൊ അതായത് എന്താ പറയുന്നത്, അതായത് ഭൗതിക ആഗ്രഹങ്ങളോട് കൂടിയിട്ടുള്ള കർമ്മം ഉപേക്ഷിക്കാനാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? കർമ്മം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞത് ഭൗതിക ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞ ഇപ്പൊ യുദ്ധം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു രാജ്യം ലഭിക്കണം എന്നുള്ളത് കൊണ്ടാണ് അല്ലേ അവിടെ ധർമ്മയുദ്ധം നടന്നത്. പാണ്ഡവർക്ക് രാജ്യം ലഭിക്കണം എന്നുള്ളത് കൊണ്ടാണ്. അതൊരു ഭൗതിക ആഗ്രഹമല്ലേ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പൊ കർമ്മം ഉപേക്ഷിക്കണമെന്ന് അങ്ങ് പറയുന്നു. അതിന് ശേഷം എന്നോട് എന്താ പറയുന്നത്? യുദ്ധം ചെയ്യൂ. അപ്പൊ ഇതും ആഗ്രഹത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ യുദ്ധം ചെയ്യുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ ഇതിൽ ഏതാണ് ശരിക്കും ശ്രേയസ്കരമായിട്ടുള്ളത്? കർമ്മം ഉപേക്ഷിക്കുന്നതാണോ അതോ എന്താണ് കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കുന്നതാണോ എന്നുള്ളതാണ് നമ്മള് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ ഇവിടെ നമ്മളൊരു സന്യാസിയെ കാണിക്കുന്നുണ്ട്. കർമ്മം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിലുണ്ടാവുക ഒരു കാഷായ വസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു സന്യാസിയൊക്കെയാണ് അല്ലെ. അവരല്ലേ എപ്പോഴും സ്മരണയായിട്ട് ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോറി, എക്സ്ക്യൂസ് മീ. അപ്പോ ഇവിടെ കാണുന്ന ഒരാളെ എങ്ങനെയാണ് നമ്മൾക്ക് കാണുന്നത് നോക്കൂ. അയാളുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ട്, ഒരു കമണ്ടലും കയ്യിലുണ്ട്, പക്ഷെ അതോടൊപ്പം മൊബൈൽ ഫോൺ വെച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അയാളുടെ ഭൗതിക ആഗ്രഹങ്ങൾ പോയിട്ടില്ല എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇത്തരം ഒരു സന്യാസ്യം കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അപ്പൊ ഏതാണ് ശ്രേയസ്കരം എന്ന് പറഞ്ഞു തരണം പറയുകയാണ് അർജുനൻ. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്സ കരാവുഭോ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവനകർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാനോട് എന്താ ചോദിച്ചത്? ഞാൻ യുദ്ധം ചെയ്യണോ വേണ്ടേ എന്നുള്ളത് തന്നെയാണ് അവിടെ ക്വസ്റ്റ്യൻ. അത് വേറെ രീതിയിലാണെന്ന് മാത്രം. കർമ്മം ചെയ്യുക എന്ന് പറയുന്നതാണ്, യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പൊ അർജുനനെ സംബന്ധിച്ചിടത്തോളം അല്ലെ. അപ്പൊ കർമ്മം ചെയ്യണോ വേണ്ടയോ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അപ്പൊ കർമ്മ പരിത്യാഗമാണോ നല്ലത്, ഭക്തിയുത കർമ്മമാണോ നല്ലത്? അപ്പൊ കർമ്മ പരിത്യാഗം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ചെയ്യുന്ന എല്ലാതും ഉപേക്ഷിച്ചുകൊണ്ട് ഒരു സന്യാസി രൂപത്തിൽ മാറുക. അതായത് ഭഗവാനെ കുറിച്ച് മാത്രം സ്മരിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം കഴിച്ചു കൂട്ടുക. ഇനി ഭക്തിയുതമായ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെല്ലാം ഏത് കർമ്മങ്ങളും നമ്മൾ ഉപേക്ഷിക്കുന്നില്ല. നമ്മളുടെ റിലേഷൻസ്, നമ്മുടെ ഫാമിലി ഒന്നും നമ്മൾ ഉപേക്ഷിക്കുന്നില്ല. എന്നാൽ എങ്ങനെയാണ്? എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിച്ചു ചെയ്യുന്നു. അപ്പൊ എനിക്ക് ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ല എന്റെ കർമ്മങ്ങൾ. അപ്പോ എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്? ഭഗവാന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്. ഭഗവാനാണ് എനിക്ക് ഈ ഡ്യൂട്ടി തന്നിട്ടുള്ളത്. എനിക്ക് 2 മക്കളുണ്ട് എന്നുണ്ടെങ്കിൽ ആ 2 മക്കളുടെ അമ്മയാകാനുള്ള അനുഗ്രഹം തന്നുള്ളത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ എന്റെ ഡ്യൂട്ടി എന്താണ്? ഒരു അമ്മ എന്നുള്ള ഡ്യൂട്ടി ഞാൻ നിർവഹിക്കണം അല്ലെ. അപ്പൊ ആ ഡ്യൂട്ടി ചെയ്യാനുള്ള അപ്പൊ ഞാൻ എന്താ വിചാരിക്കേണ്ടത്? എനിക്ക് ഭഗവാൻ തന്നിട്ടുള്ളതാണ് 2 കുട്ടികൾ, എന്റെ മക്കളല്ല. ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ളതാണ്. എന്തിനു വേണ്ടിയിട്ട്? അവരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടെന്ന് ഒരു ഉത്തമ പുരുഷന്മാരാക്കാനായിട്ട്, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന ഒരു മക്കളായിട്ട് വളർത്താനായിട്ടുള്ള ഒരു ഡ്യൂട്ടി എനിക്ക് തന്നിട്ടാണ് ഭഗവാൻ. ആ രീതിയിലാണ് നമ്മൾ അതിനെ കാണുന്നത്. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് അല്ലെ. മറ്റേത് എന്താണ്? എന്റെ മക്കളാണ്, എനിക്കിഷ്ടം അവൻ എഞ്ചിനീയർ ആവാനാണ്, എനിക്കിഷ്ടം അവൻ ഡോക്ടർ ആവാനാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ രീതിയിൽ അവരെ പഠിപ്പിക്കുന്നു, ഞാൻ അവരെ ഫോഴ്സ് ചെയ്യുന്നു. ഇതേമാതിരി ഇരുന്ന് പഠിക്കുക, ഇന്ന ട്യൂഷൻ ഞാൻ വിടുന്നു, ആ ട്യൂഷനിലെ എല്ലാ കാര്യങ്ങളും റെഗുലറായിട്ട് ചെയ്യും എന്നുള്ള മാതിരി നമ്മൾ കമ്പൽ ചെയ്യാണ്, ഫോഴ്സ്ഫുൾ ആയിട്ട്. പക്ഷെ ആക്ച്വലി നമ്മളുടെ ധർമ്മം എന്താണ്? നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ള ദാനമാണത്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾക്കൊരു റെസ്പോൺസിബിലിറ്റി തന്നേക്കാണ്. എന്താണ്? ഭക്തിയുള്ള ഒരു ഉത്തമ പുരുഷന്മാരായിട്ട് അല്ലെങ്കിൽ ഉത്തമ ലേഡീസ് ആയിട്ട് അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് തന്നിട്ടുള്ള ടാസ്ക്. ആ രീതിയിൽ വേണം നമ്മൾ അതിനെ കാണാനായിട്ട്. അതാണ് ഭക്തിയുതമായ കർമ്മം എന്ന് പറയുന്നത്. നമ്മൾക്ക് തന്നിട്ടുള്ള കർമ്മത്തെ ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മമായിട്ട് മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? ഇത് രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ്. 2 തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്, മുക്തി ലഭിക്കും. അതായത് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റും. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. എന്നാൽ എന്താണ് ഭക്തിയുത? അതായത് ഈ കർമ്മങ്ങളെല്ലാം ഉപേക്ഷിക്കാതെ നമ്മളുടെ ഡ്യൂട്ടികളെല്ലാം നമ്മൾ ചെയ്യുന്നത് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്നതാണ്. എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ ഒരു കാട്ടിൽ പോയി ഇരിക്കുന്നതിനേക്കാൾ നല്ലത്. അത് ഇവിടെ ഇതിനെ എന്താ പറയാന്നുണ്ടെങ്കിൽ യുക്ത വൈരാഗ്യം എന്ന് പറയും. അപ്പൊ എന്താണ് ഭക്തിയുതമായ സേവനകർമ്മം എന്ന് പറയുന്നതാണ് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. യുക്ത വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഭഗവാന് വേണ്ടി സമർപ്പിക്കുമ്പോൾ നമ്മൾക്ക് അതിൽ ഒരു ആഗ്രഹവും വരുന്നില്ല അല്ലെ.
അപ്പൊ അതാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. അത് ഉചിതമായ, യുക്തം എന്ന് പറയുന്നതാണ് ഉചിതം എന്നാണ് അർത്ഥം. എന്നാൽ മറ്റു തരത്തിലും നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉപേക്ഷിക്കുകയാണ്. ഞാൻ എന്റെ ഫാമിലി വിട്ടു, എന്റെ ഡ്യൂട്ടികളൊക്കെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പോവുകയാണ്. ഇപ്പൊ അർജുനൻ പറഞ്ഞ മാതിരി ഞാൻ സന്യാസം ചെയ്യാൻ പോവുകയാണ് ഭഗവാനെ, എനിക്ക് യുദ്ധം ചെയ്യണ്ട, എന്നെ കൊല്ലുകയാണെങ്കിൽ വന്നോട്ടെ, ആ ലെവലിലാണ് പറഞ്ഞത്. അപ്പൊ അത് എന്തുകൊണ്ടാണ്? ഒരു തരത്തിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒളിച്ചോട്ടമാണ് ചെയ്യുന്നത് അല്ലെ. നമ്മൾക്ക് തന്ന റെസ്പോൺസിബിലിറ്റികൾ ചെയ്യാതെ അതിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. അപ്പോ അതിനേക്കാൾ നല്ലത്, അതുകൊണ്ടാണ് ഭഗവാൻ എന്താ പറയുന്നത്, പറയും ഇതിനേക്കാൾ നല്ലത് ഏതാണ്? രണ്ടിനും മുക്തി ലഭിക്കും. കാരണം ഭഗവാന്റെ സ്മരണയിൽ ഇരുന്ന് കഴിഞ്ഞോട്ടെ എല്ലാം ത്യജിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രണത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ അത് അത്രയും നല്ലത് തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ നല്ലത് ഏതാണ്? ഭക്തിയുതമായിട്ടുള്ള സേവന കർമ്മമാണ്. കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം എന്ന് പറയുകയാണ്. ഇവിടെ ഒരു എന്താണ് ലിസാർഡാണ് കാണിക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ് ഇതിന്റെ കഥ എന്നുണ്ടെങ്കിൽ, ഒരു ബ്രാഹ്മണനാണ് അപ്പോ നൃഗ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് കേട്ടോ. അപ്പൊ അവരെന്താ ചെയ്യാന്നുണ്ടെങ്കിൽ, ഒരു രാജാവായിരുന്നു. അപ്പൊ ആ രാജാവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദാനശീലനായിട്ടുള്ള രാജാവായിരുന്നു. അപ്പൊ ആ രാജാവ് എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു തവണ ഒരു ബ്രാഹ്മണന് ദാനം കൊടുക്കും, കുറെ പശുക്കളെ. എന്നിട്ട് ആ ബ്രാഹ്മണൻ ആ പശുക്കളെ കൊണ്ട് പോകുന്നതിന്റെ ഇടയിൽ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ അതിൽ ഒരു പശു അതിൽ നിന്ന് ഓടി എന്തായാലും രാജാവിന്റെ ആ രാജകൊട്ടാരത്തിൽ എന്നെ തിരിച്ചു വരും, അതിന്റെ സ്ഥാനത്തേക്ക് തന്നെ തിരിച്ചു വരും. സാധാരണ നമുക്ക് അറിയാലോ, പശുക്കളെ കഴിച്ചു വിട്ട് കഴിഞ്ഞാലും വൈകുന്നേരമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ അതേ വീട്ടിലേക്ക് തിരിച്ചു വരും, വേറെ എവിടേക്കും പോകാണ്ട്. അവർക്ക് നന്നായിട്ട് അറിയും എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അതുപോലെ ഇത് ഈ അയാളുടെ അടുത്തുനിന്ന് പോകുന്ന ഈ കൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അത് രാജാവ് അറിയുന്നില്ല, ഒരുപാട് പശുക്കളുണ്ടല്ലോ. പിറ്റേ ദിവസം വേറൊരു ബ്രാഹ്മണൻ വരുമ്പോ ആ ബ്രാഹ്മണന് ദാനം കൊടുക്കുകയാണ് കുറെ പശുക്കളെ. ആ പശുക്കളെ അറിയാതെ ഈ പശു പെടും തലേ ദിവസം മറ്റേ ബ്രാഹ്മണന്. പക്ഷെ മറ്റേ ബ്രാഹ്മണനാണെങ്കിൽ അവിടെ പോയി എണ്ണി നോക്കി കഴിഞ്ഞാൽ ഒരു പശുവിന്റെ എണ്ണം കുറവാണ്, തിരിച്ചു വരികയാണ് രാജകൊട്ടാരത്തിലേക്ക്. അപ്പൊ വരുമ്പോഴാണ് മറ്റേ ബ്രാഹ്മണൻ ഈ പശുവിനെയും കൊണ്ട് പോവുകയാണ്, പശുക്കളെയും കൊണ്ട് അതില്. അപ്പൊ പോകുമ്പോ ഇയാള് ആദ്യത്തെ ബ്രാഹ്മണൻ പറയും, ഓ ഇത് എന്റെ പശുവാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ആ പശുവിനെ എനിക്ക് തരണം, എനിക്ക് ഇന്നലെ രാജാവ് എനിക്ക് ദാനം തന്നതാണ് ഇതെന്ന് പറയും. അപ്പൊ പറയും, അല്ലല്ല എനിക്കിപ്പോ രാജാവ് തന്നതാണ്, അപ്പൊ അതുകൊണ്ട് എന്റെ പശുവാണ്. വാക്ക് തർക്കമാവും, അവസാനം രാജാവിന്റെ അടുത്തെത്തും. അപ്പൊ രാജാവിന് മനസ്സിലായി തെറ്റ് പറ്റിപ്പോയി, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ അറിഞ്ഞിട്ടല്ല, എന്നാലും തെറ്റ് പറ്റിപ്പോയി അല്ലെ. അപ്പൊ രാജാവ് എന്ന് പറയും, ആദ്യത്തെ ആളോട് പറയും, നിങ്ങൾക്ക് എന്തായാലും അയാൾ കൊണ്ടുപോവല്ലേ, ഞാൻ നിങ്ങൾക്ക് വീണ്ടും 1,00,000 പശുക്കളെ തരാം ഇതിന് പകരമായിട്ട്. അപ്പൊ ഇയാൾ പറയും, ഇല്ല, വാക്കാണ്, എനിക്ക് ആ പശു തന്നെ വേണം. അപ്പൊ അത് ഈഗോ ആയി അവിടെ. ആ പറയും, എനിക്ക് ആ പശു തന്നെ വേണം. രണ്ടാമത്തെ ബ്രാഹ്മണനോട് പറയും, ശരി നിങ്ങൾ വിട്ടുകൊടുക്കൂ, നിങ്ങളെ പശുവിന് ആദ്യത്തെ ആൾക്ക് കൊടുക്കൂ, ഞാൻ നിങ്ങൾക്ക് 1,00,000 പശുക്കളെ തരാം. അപ്പൊ പറയും, ഇല്ല. അപ്പൊ പറയും, എനിക്ക് ആ പശു തന്നെ വേണം. അങ്ങനെ വാക്കുതർക്കായി അവസാനം എന്തുണ്ടാവും, ഈ ബ്രാഹ്മണർ വന്നിട്ട് രാജാവിനെ ശപിക്കുകയാണ്. എന്നു ഒരു വാക്ക് പോലും നിങ്ങൾക്ക് പാലിക്കാൻ സാധിക്കുന്നില്ല, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർമ്മശക്തി വളരെ കുറവാണ്, ഇന്നലെ തന്ന പശുവിനെ നിങ്ങൾക്ക് ഓർക്കാൻ സാധിച്ചില്ല, രണ്ടാമത്തെ ബ്രാഹ്മണന് കൊടുത്തു, അത് തിരിച്ചു വന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അപ്പൊ അത് കാരണം കൊണ്ട് എന്താണ്, നിങ്ങളൊരു ഇതേമാതിരി പല്ലിമാരി ഇങ്ങനെ ആയിട്ട് ജനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാവാണ്. എന്നിട്ട് ഈ പല്ലി വന്നു കഴിഞ്ഞിട്ട് എവിടെ, വൃന്ദാവനത്തിൽ ഒരു കിണറ്റിന്റെ ഉള്ളിലാണ്. അപ്പൊ അവിടെ കുട്ടികളൊക്കെ കളിക്കുമ്പോൾ, ഗോപന്മാരൊക്കെ കളിക്കുമ്പോൾ ഇതിനെ കണ്ടു കഴിഞ്ഞിട്ട് കൃഷ്ണനോട് പറയാണ്, അതിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം കൃഷ്ണ എന്ന് പറയുമ്പോൾ കൃഷ്ണൻ കൈ തൊട്ട് കഴിഞ്ഞിട്ട് അതിന് മോക്ഷം കൊടുക്കുകയാണ് അവർക്ക്. അപ്പൊ ഇതിന് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അപ്പൊ നമ്മൾ അറിയാണ്ട് പോലും ചെയ്യുന്ന തെറ്റുകൾക്ക് നമ്മൾക്ക് പനിഷ്മെന്റ് ഉണ്ട്. അന്നത്തെ ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ അത്രയും പ്രഭാവശാലികളായിരുന്നു, ശുദ്ധഭക്തന്മാരായിരുന്നു. അതുകൊണ്ട് അവരുടെ ശാപം ഫലിക്കുമായിരുന്നു. അവസാനം പരീക്ഷിത മഹാരാജാവിനെ ശൃംഗി ശപിച്ചതിന് ശേഷമാണ് അതിന്റെ ഇത് പോയത്. തെറ്റായ വിധത്തിൽ അത് ഉപയോഗിച്ചു എന്നുള്ളത് കൊണ്ടാണ് എന്താണ് പിന്നെ ബ്രാഹ്മണർക്ക് ആ കഴിവില്ലാണ്ടായത് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്, അപ്പൊ നമ്മളുടെ ഓരോ പ്രവൃത്തികളും എത്ര ചിന്തിച്ച് വേണം നമുക്ക് ചെയ്യണമെങ്കിൽ, നമ്മുടെ കർമ്മഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്ന് കാണിക്കുന്ന ഒരു സ്റ്റോറിയാണിത്. ജ്ഞേയസാ സന്യാസി യോനോ ദേഷ്ടീന കാക്ഷതി നിർദ്ദന്തോ ഹി മഹാഭാഗോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പൊ സന്യാസി എന്ന് പറയുന്ന ഒരാളെ യഥാർത്ഥ സന്യാസി ആരാണ്? നമ്മൾ ആദ്യം കണ്ട മൊബൈൽ ഫോൺ വെച്ചുകൊണ്ട് ചുറ്റുന്ന കപട സന്യാസിയല്ല. യഥാർത്ഥത്തിലുള്ള ഒരു സന്യാസി എങ്ങനെയാണ്? കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യില്ല. അതായത് ഇവിടെ വെറുക്കുകയോ ഇല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആദ്യത്തെ സെക്ഷൻ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, അവർക്ക് ഒരാഗ്രഹം ഉണ്ടാവില്ല എന്ന്. അതല്ല, ഒരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞിട്ട് അവർക്ക്
എന്താണ് ഏതെങ്കിലും ഒരു കാര്യം ചെയ്യേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ അവര് സാധാരണ ചെയ്യാത്ത ഒരു കാര്യമാണെങ്കിലും ഒരു സന്ദർഭത്തിൽ അവർ ചെയ്യേണ്ടി വരികയാണെങ്കിലും അത് ചെയ്യും. കാരണം അതിനോട് അവർക്ക് അറ്റാച്ച്മെന്റ് ഇല്ല, അതുകൊണ്ടാണ്. അപ്പൊ തെറ്റായ ഒരു പ്രവൃത്തി ആണെന്ന് തോന്നുന്ന പ്രവൃത്തി പോലും സാഹചര്യങ്ങൾ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാലും അവരുടെ ആ ഫലത്തോട് അറ്റാച്ച്ഡ് അല്ല. കാരണം എനിക്ക് തന്ന ഡ്യൂട്ടി ഞാൻ ചെയ്യുന്നു എന്നുള്ള ലെവലിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് നമ്മളെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു മാംസം വെട്ടുകാരനാണെങ്കിൽ പോലും റെഗുലറായിട്ട് അയാൾ ചെയ്യുന്ന ജോലി കൊല്ലലാണ്, അല്ലേ? അപ്പോ എന്നാൽ പോലും ആ പാവം അയാൾക്ക് വരില്ല. എങ്ങനെയാണെങ്കിൽ അത് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു എന്താണ് ദൗത്യമാണ്, ഭഗവാൻ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. കാരണം നമ്മൾക്കൊരു ഭൗതിക ശരീരമുണ്ട്. ആ ഭൗതിക ശരീരത്തിന് നിലനിർത്താണ്ട് പറ്റില്ല, അല്ലെ? അപ്പൊ ആ ഭൗതിക ശരീരത്തിനെ നിലനിർത്തണമെങ്കിൽ നമ്മൾക്ക് അതിനനുസരിച്ചുള്ള പ്രവർത്തികൾ ചെയ്യണം. പക്ഷെ എങ്ങനെ ഉണ്ടാവണം? അറ്റാച്ച്മെന്റ് ഇല്ലാണ്ട്. അതായത് അതിനോട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഭഗവാനോട് സമർപ്പിച്ചിട്ട് ചെയ്യുക. ഇതെന്റെ ഒരു ഡ്യൂട്ടി മാത്രമാണ്. ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ഒരാളെ തൂക്കി കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അയാളെ വലിക്കുന്ന ആരാച്ചാർ വന്നിട്ട് അത് അയാൾക്ക് പാപങ്ങളില്ല. കാരണം എന്താണ്? അയാളുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. അയാളോട് എന്തെങ്കിലും വിദ്വേഷമോ സ്നേഹമോ ഒന്നുമില്ല അയാൾക്ക് ആ നിൽക്കുന്ന കൊലയാളിയോട്. അപ്പൊ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ഒരാളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് തീർച്ചയായിട്ടും മോക്ഷം ലഭിക്കും. കാരണം എന്താണ്? നമ്മളെ എന്താണ് ഇവിടെ ബന്ധിക്കുന്നത്? 3 പ്രകൃതി ഗുണങ്ങളൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ എന്താണ് ശരിക്കും നമ്മളെ ഇവിടെ ബന്ധിക്കുന്നത്? നമ്മളുടെ പ്രവൃത്തികൾക്ക് ലഭിക്കുന്ന പുണ്യങ്ങളും പാപങ്ങളുമാണ്. ചീത്ത പ്രവൃത്തി ചെയ്യുമ്പോൾ കിട്ടുന്ന പാപങ്ങൾ, നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ കിട്ടുന്ന പുണ്യങ്ങൾ. അപ്പൊ ഇത് രണ്ടും ഇല്ലാണ്ടിരുന്നാൽ മാത്രമാണ് ഇവിടെ നിന്ന് ഈ ബന്ധനത്തിൽ ഈ 3 കയറുകളിൽ അഴിഞ്ഞു പോകുള്ളൂ നമ്മളുടെ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ മുക്തനാവാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതാണ് പറയുന്നത്, ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് അപ്പൊ പാപങ്ങളും പുണ്യങ്ങളും ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് മോക്ഷം ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. സന്യാസസ്തു മഹാഭാഗോ ദുഃഖമാപ്തുമ യോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മ അചിരേണാതി ഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാ കർമ്മങ്ങളും നമ്മൾ ത്യജിച്ചു എന്ന് വിചാരിക്കൂ. അപ്പൊ ഞാൻ പറയണ എനിക്ക് ഏതിനോടും ഒരാഗ്രഹമില്ല, ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യണം എന്നുള്ള ലെവലിലാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാനുമായിട്ട് എനിക്കൊരു കണക്ഷനില്ല, ഞാനാണ് ചെയ്യുന്നത്, എനിക്ക് ആഗ്രഹമില്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഇച്ഛിക്കുന്നില്ല എന്നുള്ള ലെവലിലാണ്. പക്ഷെ അതിന് നമ്മൾക്ക് സന്തുഷ്ടി ലഭിക്കില്ല എന്നാണ് പറയുന്നത്. ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പദം പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ, ഭഗവാനുമായി ബന്ധപ്പെടാത്ത ഏത് പ്രവൃത്തിക്കും നമുക്ക് സന്തോഷം ലഭിക്കില്ല എന്നുള്ളതാണ്. നിരന്തരമായ സന്തോഷം നമുക്ക് ലഭിക്കില്ല. അത് എന്തായാലും അപ്പൊ നമ്മൾ പറഞ്ഞൂലെ, നമ്മുടെ ഒരു ചെറു കൈവിരൽ പോലും അരങ്ങണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹം വേണം, സാങ്ഷൻ വേണം. അപ്പൊ അങ്ങനെയാവുമ്പോൾ ഈ സന്തോഷമായാലും അനുഭവിക്കണമെങ്കിൽ നമ്മൾക്ക് എന്താ വേണം? ഭഗവാന്റെ അനുഗ്രഹം വേണം. അല്ലാണ്ട് നമുക്ക് സന്തോഷം തോന്നില്ല അതിനോട്. അപ്പൊ അതാണ്, എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ സന്യാസ വസ്ത്രമൊക്കെ ധരിച്ച് എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ പോയി ഒരു കാട്ടിൽ പോയിരുന്ന് തപസ് ചെയ്യാണ്, വെറുതെ ധ്യാനിച്ച് വെറുതെ ഞാൻ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഒന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്, എന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഉള്ളിലേക്ക് വലിച്ച് നമ്മൾ ആ മണിപ്പൂര ചക്രം, പല ചക്രങ്ങളുണ്ടല്ലോ, ആ ചക്രങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇരുന്ന് കഴിഞ്ഞാലും നമ്മൾക്ക് എന്ത് കിട്ടില്ല? ആ സന്തോഷം ലഭിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിനെന്ത് വേണം? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം. അപ്പോൾ മാത്രമാണ് നമ്മുടെ ഉള്ളില് സന്തോഷം വരുള്ളൂ. അത് എന്താ അതിന് കാരണം? നമ്മുടെ ഉള്ളിലുള്ളത് ജീവാത്മാവാണ്. ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വത അംശമാണ്, ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാനെ അടുത്തെത്താണ്ട് അത് ഒരിക്കലും സന്തോഷിക്കില്ല. നമ്മളെ ഏതെങ്കിലും ഒരു മീനിനെ കൊണ്ടുവന്ന് കരയിൽ കൊണ്ടുവന്നിട്ട് എന്താവും? അത് പിടച്ചോണ്ടിരിക്കും, അല്ലെ? അത് ചാവും. അത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാലോ അത് സന്തോഷമായിട്ട്. അതായത് എല്ലാവർക്കും അതതിന്റെ സ്ഥാനത്ത് എത്തുമ്പോൾ മാത്രമാണ് സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളുടെ ജീവാത്മാവും ഇതുപോലെ ഒരു മീനിനെ പോലെ ഒരു അന്യലോകത്ത് വന്നു കഴിഞ്ഞിട്ട് പഠിച്ചുകൊണ്ടിരിക്കണ മാതിരിയുള്ള ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അത് എവിടെ എത്തുമ്പോഴാണ് സന്തോഷം ലഭിക്കുക? ഭഗവാന്റെ അടുത്ത് എത്തുമ്പോ, അല്ലെങ്കിൽ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുമ്പോ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മണ്യാധായ കർമാണി സംഘം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേന സ പാപേന പത്രമിവാംബസ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആസക്തി കൂടാതെ ഫലത്തെ പരപുരുഷനെ സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല എന്നാണ് ഇതെന്താ പറയുന്നത്? അപ്പൊ ഇതുപോലെ അപ്പൊ എന്താ പറയുന്നത്? നമ്മളുടെ ഫലങ്ങളൊന്നും നമ്മൾ ഇച്ഛിക്കുന്നില്ല എന്ന് പറഞ്ഞു അല്ലെ, നമ്മൾക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളില്ല, എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് നമ്മൾ ചെയ്യുന്നു എന്നുള്ള ലെവലിലാണെന്നുണ്ടെങ്കിൽ അപ്പൊ എന്താണ്?
അയാളെ ഈ ഒരു വെള്ളം, താമരയിലെ വെള്ളത്തിൽ എന്താണ്, അത് വാക്സ് കോട്ടിംഗ് ഉള്ള മാതിരിയാണ് അല്ലെ, അത് പറ്റില്ല അതുമ്മേ. എത്ര ചെളിവെള്ളാണെന്നുണ്ടെങ്കിലും ആ താമരയിൽ അത്രയും നീറ്റ് ആയിട്ടുണ്ടാവും, കാരണം ആ വെള്ളം അതുമ്മേ ഒട്ടുന്നില്ല അത് കാരണം കൊണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ ദുഷ്കർമ്മ ഫലങ്ങൾ നമ്മളെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. നമ്മൾക്ക് ഒരുപാട് പറഞ്ഞു, നമ്മൾ ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ ജന്മത്തിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മൾ ഒരുപാട് കർമ്മ ഫലങ്ങൾ നമ്മൾക്കുണ്ട്, നല്ലതും ഉണ്ട് ചീത്തയുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കർമ്മഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണെങ്കിൽ നമ്മള് സ്വയം ഒരു സ്വാർത്ഥ താല്പര്യമില്ലാതെ, ഇന്ദ്രിയ ആഗ്രഹങ്ങളില്ലാതെ, അതായത് നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാതെ, അതായത് ഒരു വീട് വേണം, നല്ല ഫാമിലി വേണം, നല്ല എഡ്യൂക്കേഷൻ വേണം, ഇതിലെല്ലാം മുഴുകി ഭഗവാനെ മറന്ന് ജീവിക്കുന്ന ആൾക്കാർക്ക് ഇത് ഒരിക്കലും സാധ്യമല്ല. അല്ലാതെ എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ധർമ്മം എന്ന് പറയുന്ന എന്താണ്, ഭഗവാന്റെ അടുത്തെത്തണം, നമ്മളുടെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തണം എന്നുള്ള ലെവലിൽ നമ്മൾ അതിനെ കാണുകയാണെങ്കിൽ, ഇതൊരു വാടക വീടാണ്, ഇവിടെ നമ്മൾക്ക് രക്ഷപ്പെട്ട് അവിടേക്ക് എത്തണം എന്നുള്ള രീതിയിൽ നമ്മളെല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ താമര ഇലയിൽ വീഴുന്ന വെള്ളത്തെ പോലെ ഈ ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ബാധിക്കില്ല. യുക്തകർമ്മ ഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ സ്ഥിരചിത്തനായ ഒരു ഭക്തൻ, അപ്പൊ ഇവിടെ നോക്കൂ, ഒരു ഇതാണ് അല്ലെ സന്യാസിമാരുടെ സങ്കീർത്തന പാടിക്കൊണ്ടുള്ള ഒരു യാത്രയാണ് ഇവിടെ കാണുന്നത്. അതിൽ ഓരോരുത്തരെയും നോക്കൂ, അവരെല്ലാവരും അധികം പേര് കാഷായ വസ്ത്രങ്ങൾ ഇട്ടിട്ടുള്ള ആൾക്കാരാണ്. അവരിൽ എന്തെങ്കിലും വില പിടിച്ച സാധനങ്ങൾ നമുക്ക് കാണാനുണ്ടോ? ഇല്ല, ഒന്നുമില്ല അവരുടെ കയ്യില്. അവര് ബാങ്ക് ബാലൻസ് നോക്കി കഴിഞ്ഞാലും സീറോ തന്നെയായിരിക്കും. കാരണം അവർ ഭഗവാന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന കാരണം കൊണ്ട് സ്വയമായിട്ട് അവരൊന്നും സമ്പാദിക്കില്ല. അതൊരു നിയമമാണ് സന്യാസത്തിന്റെ. അപ്പൊ എന്നാലും അവർക്ക് എത്ര ആയിട്ടാണ് അവരെ കാണുന്നത് നോക്കൂ. 3 നേരത്തെ ഭക്ഷണം മാത്രമാണ്, അതും അളവോട് കൂടിയിട്ടാണ് അവർ കഴിക്കുക. അപ്പൊ എന്നിട്ട് പോലും, അതും പ്രസാദം ഭഗവാന് സമർപ്പിച്ചത്, എന്നിട്ടും അവർ എത്ര സന്തോഷവാന്മാരാണ്. നമ്മളോ ഇത്രയും വലിയ കുറെ പേർക്കൊക്കെയെങ്കിലും അങ്ങനെ വലിയ വീടുണ്ടാവും, വലിയ കാറുണ്ടാവും, എന്നാലും എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങൾ അലട്ടുന്നുണ്ടാവും. എന്റെ മകൾക്ക് ആ ലെവലെത്തിയിട്ടില്ല, ഈ നമ്മൾ വിചാരിച്ച മാതിരിയുള്ള കാര്യങ്ങൾ നടക്കുന്നത്, 1008 ടെൻഷനാണല്ലേ. ഇവർക്ക് അങ്ങനത്തെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? ഇല്ല. കാരണം അവരുടെ ഉള്ളിൽ എന്താണ്, എല്ലാം ഭഗവാൻ നോക്കിക്കോളും. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവനോ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയായാൽ അതിൽപ്പെട്ട് വലയുന്നു. ഇപ്പൊ ഇതിനെ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു കാറിൽ ഒരു കൊച്ചുകുട്ടി ഇരിക്കുകയാണ്. 2 വയസ്സുള്ള ഒരു കുട്ടിയെ എടുത്തിട്ട് അച്ഛനും അമ്മയും എവിടെയെങ്കിലും പോവാണ് കാറിൽ, നിശ്ചോളൂ. ആ കുട്ടി എന്തിനേയും എവിടേക്കാണ് പോണേ, ഏത് വഴി കൂടെയാണ് കാർ തിരിയുന്നത്, എന്തിനെങ്കിലും പറ്റി കവലയുണ്ടാവോ, ഇതുണ്ടാവോ, ആലോചിക്കോ? ഇല്ല. പക്ഷെ അതേ സമയത്ത് ഇപ്പൊ ഒരു ഒരു 10, 13, 14 വയസ്സുള്ള ഒരു കുട്ടി, ആ കുട്ടി വലുതായി ആണെന്നുണ്ടെങ്കിൽ, അച്ഛൻ വണ്ടി ഓടിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. എവിടേക്കാ പോകുന്നത്, നമ്മൾ ഈ വഴി കൂടെയല്ലോ പോവാറ്, ഇപ്പൊ എന്തുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് ടേൺ ചെയ്യാൻ കാരണം? 1008 സംശയങ്ങളാണ്. അപ്പൊ എപ്പൊ നമ്മളുടെ ഉള്ളിൽ സംശയം എന്നുള്ളത് വരുന്നു, നമ്മൾ ചോദിക്കാൻ തുടങ്ങണം, മനസ്സിലായി എന്താ അങ്ങനെ, എന്താ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഭഗവാനിൽ നിന്ന് അകലാൻ തുടങ്ങി. കാരണം ആ 2 വയസ്സുള്ള കുട്ടിക്ക് ഒരു സംശയമില്ല, കാരണം അച്ഛൻ എവിടേക്ക് കൊണ്ടുപോയാലും സന്തോഷമാണ്. അതുപോലെ നമ്മളുടെ ഒരു സമർപ്പണ ബുദ്ധിയാണ് ഭഗവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഞാൻ എല്ലാം നോക്കിക്കോളാം, നിങ്ങൾ എന്നിലെല്ലാം സമർപ്പിക്കൂ എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളതിന് തയ്യാറല്ല. അത് ശരിയാണോ ഭഗവാനെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കാത്തത്? 1008 ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കും അല്ലെ. എന്നാൽ ഈശ്വരനിൽ നിന്ന്, അതുകൊണ്ടാണ് പറയുന്നത്, ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്ന ആൾക്കാര് തന്റെ കർമ്മഫലത്തിൽ അത്യാഗ്രഹി ആയതുകൊണ്ട്, അപ്പൊ ഞാൻ ചെയ്യുന്നു, ഞാൻ നേടുന്നു എന്നുള്ളതാണ് അവിടെ ഭഗവാന് കണക്ഷൻ വരുന്നില്ല. പക്ഷെ മറ്റേത് സ്ഥിരചിത്തനായിട്ടുള്ള ഒരാൾക്ക് അറിയുമെന്ന്, നമ്മളൊന്നും ചെയ്യുന്നില്ല, എല്ലാം ഭഗവാൻ ത്രൂ ആണ് നടക്കുന്നത്, ഭഗവാന് സാക്ഷൻ ഇല്ലാണ്ട് ഒന്നും നടക്കാൻ പറ്റില്ല എന്ന്. അപ്പൊ എല്ലാം ഭഗവാനെ ഏൽപ്പിച്ചിട്ട് നമ്മള് സമാധാനമായിട്ട് ഇരിക്കുകയാണ്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യാസൃജതി പ്രഭുഃ ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ ഇതെന്താ പറയുന്നത്? നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലാണ് ആത്മാവുള്ളത് അല്ലെ, ആണ്. അത് ശരീരം എന്ന് പറയുന്നത് നമ്മുടെ സ്ഥൂല ശരീരം. അപ്പൊ അത് ശരീരമാകുന്ന പുരം എന്ന് പറഞ്ഞ ഒരു വീട് വെച്ചോളൂ, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല. അതായത് ആത്മാവെന്ന് പറയുന്നത്, നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അതേ ഗുണങ്ങളാണുള്ളത്, സച്ചിദാനന്ദ സ്വരൂപാണ്, അതിനെ നശിപ്പിക്കാൻ സാധിക്കില്ല, പുതിർത്താൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞു അല്ലെ ആത്മാവിനെ പറ്റിയിട്ട്. അപ്പൊ ഈ ആത്മാവിന് എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടാവോ? ഇല്ല. ഭൗതിക മൂലകങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ശരീരത്തിനാണ് ആഗ്രഹങ്ങൾ ഉള്ളത്.
ആത്മാവിന് ആഗ്രഹങ്ങളില്ല എന്ന് മനസ്സിലാക്കണം. ആ എന്താണ് അത് എവിടെ നിന്നാണ് നമ്മൾ ആഗ്രഹം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ ത്രൂ ആണ് നമ്മൾക്ക് ഓരോന്നിനും ആഗ്രഹം തോന്നുന്നത്. അത് എവിടെയാണ് ആ ആഗ്രഹം ജനിക്കുന്നത്? നമ്മുടെ സൂക്ഷ്മ ശരീരമായിട്ടുള്ള മനസ്സിൽ, അല്ലേ? ആ മനസ്സിലാണ് അപ്പൊ പക്ഷെ ആത്മാവുമായിട്ട് ഇത് ബന്ധമില്ല എന്ന് ആലോചിക്കണം. അപ്പൊ ആത്മാവ് വന്നിട്ട് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നില്ല, മനസ്സിലാക്കുക. ഇനി എന്താണ്, പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മൾ എന്ന് പറയുന്നത് ഈ ആത്മാവാണ്. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? എല്ലാം ഞാനാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ നന്നായിട്ട് എന്താ പറയാ ഒരു പാട്ട് പാടി, എല്ലാവരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു. പറയും അത് ഞാൻ അത്രയധികം പ്രാക്ടീസ് ചെയ്തിട്ട് അത്രയും നന്നായി പാടാൻ എനിക്ക് പറ്റി, എനിക്ക് അത്രയും വലിയ കഴിവാണ്. അല്ലെങ്കിൽ ഒരു എന്താണ് കോമ്പറ്റേറ്റീവ് എക്സാമിൽ ഞാൻ വന്നിട്ട് ടോപ്പായി. അപ്പൊ എന്താ വിചാരിക്കുന്നത്? ഞാൻ അത്രയും എനിക്ക് ബുദ്ധിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ ഇതെല്ലാം തരുന്നത് ഭഗവാനാണ്, നമ്മൾ ആലോചിക്കണം. അപ്പൊ പ്രകൃതിയിൽ അപ്പോ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്? അപ്പോ ശരിക്കും ആ ആത്മാവിന് വന്നിട്ട് ഒരു ഇതുമില്ല, ഭഗവാന്റെ മാതിരി തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് പിന്നെ ഈ ആഗ്രഹങ്ങളൊക്കെ വരുന്നത്? പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ഈ 3 പ്രകൃതി ഗുണങ്ങൾ, അതായത് നമ്മുടെ സത്വഗുണത്തില്, രജോ ഗുണത്തില്, തമോ ഗുണം, 3 ഗുണം പറഞ്ഞു. സത്വഗുണം എന്ന് പറയുന്നത് നമ്മൾക്ക് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഗുണങ്ങളാണ്. അപ്പൊ എന്താണ് ഒരു എന്താണ് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരപ്രദമാവണം എന്നുള്ളൊരു ചിന്ത നമ്മൾക്കുള്ളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സത്വഗുണത്തിന്റെ പ്രതീകമായിട്ടാണ്. രജോ ഗുണം എന്ന് പറഞ്ഞല്ലോ, എനിക്ക് ഇനിയും സമ്പാദിക്കണം, ഞാൻ നല്ല റിച്ച് ആവണം എന്നുള്ള, അതിന് വേണ്ടിയിട്ടുള്ള ഞാൻ കഷ്ടപ്പെടണം, എന്റെ മക്കളും എന്റെ ഭാര്യയും എല്ലാം സന്തോഷിക്കണം, ഞാൻ അത്രയും നന്നായിട്ട് അവരെ സന്തോഷമായിട്ട് വെക്കണം എന്നുള്ള ഒരാഗ്രഹവും അങ്ങനെ വന്നിട്ട് അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് രജോ ഗുണത്തിലാണ്. ഇനി തമോ ഗുണം എന്ന് പറയുന്നത് എന്താണ്? എങ്ങനെയായാലും അവർക്കെന്ന് പറയുന്നത് ശരി തെറ്റ് എന്നുള്ള വിവേചന ബുദ്ധി ഇല്ല. അവരാണ് എന്തെന്ന് വിചാരിക്കുന്നത്? ദൈവമില്ല, അവരെ സംബന്ധിച്ച് ദൈവം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഇല്ല. എല്ലാം നമ്മൾ ചെയ്യുന്നു, അതിന്റെ റിസൾട്ട് നമ്മൾക്ക് കിട്ടുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഒരാളെ കൊല്ലണ്ടി വന്നു കഴിഞ്ഞാൽ അവർ കൊല്ലും. കാരണം ഈ നമ്മൾ മരിക്കുന്നതോടുകൂടി എല്ലാം തീർന്നു എന്നുള്ളതാണ് അവരുടെ കൺസെപ്റ്റ്. അതുകൊണ്ട് തെറ്റുകൾ ശരികളില്ല. നമ്മൾക്ക് നല്ലത് എന്താണോ അതിനുവേണ്ടി എന്തും ചെയ്യാം എന്നുള്ള ഒരു മനോഭാവമാണ് തമോ ഗുണം. അപ്പൊ ഈ 3 ഗുണങ്ങളാണ് നമ്മളിൽ. ഇത് എല്ലാവരിലും ഈ 3 ഗുണങ്ങളുണ്ട്. പക്ഷെ ഓരോരുത്തരിലും ഓരോ ഗുണം മുമ്പിൽ നിൽക്കുന്നുണ്ടാവും. ആ മുമ്പിൽ നിൽക്കുന്ന ഗുണത്തിനനുസരിച്ചാണ് അവരെ അറിയപ്പെടുന്നത്. അപ്പൊ ഈ 3 ഗുണങ്ങളും എങ്ങനെയാണോ ആക്ട് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് നമ്മുടെ കർമ്മങ്ങൾ. ഇപ്പൊ എനിക്ക് ചിലപ്പോ അതും പല സമയത്ത് പല രീതിയിൽ ഇവരുടെ ചിന്തകൾ ഇത് മാറും കേട്ടോ, ഗുണങ്ങൾ മാറും. ചിലപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പറയും രാവിലെ എണീറ്റ് വിളക്ക് കൊളുത്തണം, നമ്മൾ നാമം ചെല്ലണം, അതൊക്കെ നമ്മൾ ചെയ്യാണ്. ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് അത് സത്വഗുണമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓഫീസിലൊക്കെ പോയി ജോലി ചെയ്യുന്നു, എന്താ പുറത്തുള്ള ഭൗതിക കാര്യങ്ങൾ ചെയ്യുന്നത് മുഴുവൻ നമ്മൾ രജോ ഗുണത്തിലാണ്. അതിന് രാത്രി ആകുമ്പോഴേക്കോ തമോ ഗുണം ബാധിക്കും നമ്മളെ. നമ്മൾക്ക് ഉറങ്ങണം, എവിടെയെങ്കിലും കിടന്നാൽ മതി, അലസത, അതൊക്കെയാണ് തമോ ഗുണത്തിന്റെ ആ ഒരു ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. അപ്പൊ അത് തമോ ഗുണത്തിലാണ്. അപ്പൊ ഒരാളിൽ തന്നെ പല സമയത്ത് ഈ ഗുണങ്ങൾ മാറി മാറി നിന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളുടെ പരിശ്രമം എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? അറ്റ്ലീസ്റ്റ് നമ്മൾ സത്വഗുണത്തിൽ ഇരിക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. തദ്ബുദയ. അപ്പൊ എന്താണ്? ഈ പ്രകൃതി ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോ പ്രവൃത്തികളും ചെയ്യിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. തദ്ബുദ്ധയസ്തദാത്മാന തന്നിഷ്ഠാ തത്പരായണാഹ കച്ഛന്ത്യ പുനരാവർത്തിം ജ്ഞാനനിർത്തൂത കൽമഷാഹ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ്ണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ എന്താണ്? അപ്പൊ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുമ്പോ അപ്പൊ പിന്നെ അത് ഭഗവാനാണ് എല്ലാ പരമ്പൊരുളല്ലേ, ഭഗവാനാണ് എല്ലാം നിശ്ചയിക്കുന്നത്. അപ്പൊ ആ ഭഗവാനിലെല്ലാം നമ്മൾ പൂർണ്ണമായും വിശ്വസിച്ച് കഴിയുമ്പോൾ, എല്ലാം ഭഗവാൻ അർപ്പിച്ചു കഴിയുമ്പോൾ, പിന്നെ നമ്മളുടെ ഇതെന്ന് പറയുന്ന നല്ലൊരു ഡ്രൈവറിനെ മാറി ഭഗവാൻ നമ്മളെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമ്മൾക്കുള്ള ഇൻസ്ട്രക്ഷൻ എല്ലാം ആരാ തരുന്നത്? ഭഗവാനാണ്. പിന്നെ തെറ്റുപറ്റാനുള്ള ചാൻസ് ഉണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാം ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ മുക്തിമാർഗത്തിൽ പോകും. ഇവിടെ നിന്ന് നമ്മൾക്ക് ഈ ജനന മരണ ആ പ്രക്രിയയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. ആ ഒരു ജയന്റ് വീലിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. ജയന്റ് വീൽ മാതിരിയാണ് ഇതിനെ പറയുക. ആദ്യം ജനിക്കുന്നു, പിന്നെ നമ്മുടെ ഓരോ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മേലെ നിന്ന് വീണ്ടും ജനിക്കുന്നു, വീണ്ടും മരിച്ചു, വീണ്ടും ജനിച്ചു, അതിങ്ങനെ പോയോണ്ടിരിക്കും അല്ലെ, സർക്കിളായിട്ട്. അപ്പോ അതിൽ നിന്ന് നമ്മൾക്ക് രക്ഷ നേടാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ 3 ഇതാണ് ഭഗവാന്റെ ഇതാണ് പറയുന്നത്. എങ്ങനെയാണ് ഇത് 3 രൂപങ്ങള്? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. നമ്മൾ ഓൾറെഡി പറഞ്ഞ ഇതാണല്ലോ ഇതിനു മുമ്പത്തെ അധ്യായത്തില്. ഇതെന്താണ്? ഒരു സൂര്യരശ്മി മാതിരിയാണ്. അതുപോലെ ഇതെന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാ രൂപത്തിലുണ്ട്. ഒരു തള്ളവരലിന്റെ വലുപ്പാണ് പറയുന്നത് കേട്ടോ, ഈ പരമാത്മാ രൂപത്തിലുള്ള ആ ഭഗവാന്.
ഇനി ഭഗവാൻ എന്ന് പറയുന്നത് ഇനി ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാന്റെ നാമം യഥാർത്ഥത്തിൽ പറയുക. അതാണ് എന്താണ് ദ്വിഭുജ, അതായത് 2 കൈകളുള്ള ഓടക്കുഴൽ ഏന്തിയ ശ്യാമസുന്ദര രൂപമാണ് ശരിക്കും ഭഗവാന്റെ ഒറിജിനൽ രൂപം എന്ന് പറയുന്നത്. ഇതാണ് ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ പരമാത്മാവ് എന്ന് പറയുന്ന എന്ന് പറയുന്നത് നമ്മള് ഈ ധ്യാനയോഗമൊക്കെ ചെയ്യുന്ന ആൾക്കാര്, അതായത് മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണ് പരമാത്മാ റിയലൈസേഷൻ എന്ന് പറയുക. അപ്പൊ ബ്രഹ്മൻ റിയലൈസേഷൻ, ഭഗവാനെ ഒരു പ്രകാശമായി കാണുന്ന ആൾക്കാർക്ക് ഇങ്ങനെ മുക്തി കിട്ടുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് ഈ സായുജ്യ മുക്തി എന്നാണ് പറയുക. സായുജ്യ മുക്തി എന്ന് പറയുന്നതാണ് ഭഗവാന്റെ ആ പ്രകാശത്തിലേക്കാണ് അവരെത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഉള്ളിലേക്ക് പോകാനായിട്ട് പറ്റില്ല. പക്ഷെ ഈ ഹഠയോഗ അല്ലെങ്കിൽ അഷ്ടാംഗ യോഗ അങ്ങനത്തെ ചെയ്യുന്ന ഭഗവാനെ മനസ്സിൽ പരമാത്മാ രൂപത്തിൽ ധ്യാനിക്കുന്ന ആൾക്കാർക്ക് വന്നിട്ട് ഈ പരമാത്മാ അതായത് വൈകുണ്ഠ ലോകങ്ങളിലേക്ക് എത്താൻ പറ്റും. അതായത് വിഷ്ണു ലോകങ്ങളിൽ എത്തും അവര്. വിഷ്ണു ലോകത്തിന് മേലെയാണ് എന്തെന്ന് പറയുന്നത് ഗോലോക വൃന്ദാവൻ എന്ന് പറയുന്നത്, ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ധാമത്തിൽ നമസ്കാരം എത്തണമെന്നുണ്ടെങ്കിൽ ചെയ്യണം. ഹരേ കൃഷ്ണ. വോയിസ് കേൾക്കണില്ല, ക്ലിയർ ആവണില്ല, ബ്രേക്ക് ആവുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടോ? ഹരേ കൃഷ്ണ. നന്നായിട്ട് കേൾക്കുന്നുണ്ട് മാതാജി. മാതാജിയുടെ നെറ്റ് എന്തെങ്കിലും വിഷയമായിരിക്കും കേട്ടോ, നോക്കൂ കേട്ടോ. മഴയുണ്ട് മാതാജി പലയിടത്തും, അതുകൊണ്ടായിരിക്കും. ഇവിടെ നല്ല തെളിഞ്ഞ അന്തരീക്ഷം. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേക വിഹസ്തിനി ശുനി ചൈവാശ്വപാകേ ച പണ്ഡിതാ സമദർശിനക. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ് മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ ഇനി ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ഇപ്പൊ എന്താ പറഞ്ഞത്? ഭഗവാന്റെ പരമാത്മാ രൂപത്തിൽ ഭഗവാനായിട്ട് അറിയുന്ന ആൾക്കാർ എന്താ ചെയ്യുന്നത്? പൂർണ്ണമായും എല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ടാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോ ഇവിടെ എന്താ പറയുന്നത്? വിദ്യാവിനയ സമ്പന്നേ, അറിവ്. അപ്പൊ ഇങ്ങനത്തെ പണ്ഡിതന്മാരെ, അതായത് ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിൽ അറിഞ്ഞ്, ഭഗവാന്റെ സൃഷ്ടികളാണ് നമ്മൾ, നമ്മളുടേതായിട്ട് ഒന്നുമില്ല. ഓക്കെ, നമ്മൾ എന്താണ്? വെറും കൈയോടെ വരുന്നു, വെറും കൈയോടെ തിരിച്ചു പോകുന്നു എന്നുള്ളതാണ് അല്ലെ? ഈ ലോകത്തില് ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ ജനിക്കുമ്പോ? ഇല്ല. അത് നമ്മൾ പറയുക. അതുപോലെ തന്നെ നമ്മൾ ആരുടെ ഉദരത്തിലാണ് ജനിക്കുന്നത്, ഏത് അമ്മയുടെ ഉദരത്തിലാണ് ജനിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് അറിയോ? ഇല്ല. അതിന് നമ്മൾക്ക് എന്തെങ്കിലും ചോയ്സ് ഉണ്ടോ? ഇല്ല. അപ്പൊ ഭഗവാന്റെ നമ്മളുടെ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ച് ഒരു ശരീരം നമ്മൾക്ക് തരുന്നത് ഭഗവാനാണ് അല്ലെ? അപ്പൊ ഏത് ഒരു വീട്ടിലാണ് നമ്മൾ ജനിക്കുന്നത് എന്നുള്ള തീരുമാനം മുൻകൂട്ടി കഴിഞ്ഞു. അതുപോലെ തന്നെ ഏകദേശം നമ്മുടെ പ്രവർത്തികൾ ഏതൊക്കെയായിരിക്കും എന്നുള്ളത് അതും തീരുമാനമാണ്. ഈ ജന്മത്തിൽ എന്തൊക്കെ അനുഭവിക്കണം എന്നുള്ളതും തീരുമാനമായിട്ടാണ് നമ്മൾ ഇവിടേക്ക് വരുന്നത്. ഓക്കെ, അപ്പോ എന്താണ്? അപ്പൊ നമ്മൾക്ക് അറിയാം എന്തെന്ന്, നമ്മൾ ഇവിടെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ പിന്നെ നമ്മളുടേതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ സമ്പാദിക്കുന്നത് എല്ലാം എന്താണ്? ഭഗവാന്റെയാണ്. ഭഗവാൻ നമ്മൾക്ക് തരികയാണ്, നീ അനുഭവിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനെ നമ്മൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ള ദാനാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും അത് യഥാർത്ഥത്തിലല്ല ഉപയോഗിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ പുണ്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾക്ക് അതിനുള്ള എത്ര നാൾ നമുക്ക് അനുഭവിക്കാനുള്ള ഇതാണോ നമ്മള് യോഗ്യത നേടിയിട്ടുള്ളത്, അത് കഴിഞ്ഞു കഴിയുമ്പോൾ അതെന്ത് ചെയ്യും? ഈ സാധനങ്ങൾക്ക് തിരിച്ചു പോകും നമ്മുടെ കയ്യിൽ നിന്ന്. അതാണ് ചിലരിപ്പോ ഒരുപാട് പൈസയുള്ള ആൾക്കാരാവും, ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ എല്ലാം നഷ്ടപ്പെടുന്ന കാണാം അല്ലെ? അത് 2 തരത്തിൽ നഷ്ടപ്പെടുന്നതാണ് പറയുന്നത്. ഒന്ന്, ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ മുഴുകി ഇവിടെ കഷ്ടപ്പെടണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ സാധനങ്ങളും എടുക്കും. അപ്പൊ നമ്മളുടെ കയ്യിൽ നിന്ന് നമ്മൾ ഉണ്ടായിരുന്ന സാധനങ്ങൾക്ക് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ ഭഗവാനെ കൂടുതലായിട്ട് ആലോചിക്കുക. എപ്പോഴും ആലോചിച്ച് നോക്കിക്കോളൂ. നമ്മൾ ഏറ്റവും സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഭഗവാനെ കുറിച്ച് ആലോചിക്കാറുണ്ടോ? ഇല്ല. ആലോചിക്കില്ല എന്നല്ല, എന്നാൽ അത് മതി. പക്ഷെ എന്തെങ്കിലും നമ്മൾക്ക് വേണം, അതിൽ കിട്ടണം, നമ്മൾക്ക് ഏതെങ്കിലും അത്രയും നമ്മൾ കഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലോ എപ്പോഴും ഭഗവാന്റെ സ്മരണയായിരിക്കും. ഭഗവാനെ എങ്ങനെയെങ്കിലും സാധിച്ചു തരണേ, ഭഗവാനെ എങ്ങനെയെങ്കിലും സാധിച്ചു തരണേ എന്നുള്ളത്. അപ്പൊ ഭഗവാനെ നമ്മൾ കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ സംഭവിക്കുന്നതാണ് പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിലോ നമ്മുടെ കർമ്മഫലങ്ങൾ കഴിയുമ്പോൾ, നമ്മുടെ പുണ്യങ്ങൾ തീരുമ്പോൾ നമ്മൾക്ക് കിട്ടിയിരുന്ന സാധനങ്ങളൊക്കെ ഭഗവാൻ തിരിച്ചെടുക്കും. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാര് അറിയാൻ വേണ്ടുന്ന എന്തായാലും ഇവിടെ ഉള്ളതൊന്നും ശാശ്വതമല്ല. നമ്മുടെ കയ്യിൽ ഉണ്ടോ നമ്മൾ അനുഭവിക്കുക, സന്തോഷമായിട്ട് അനുഭവിക്കുക. ഇല്ലയോ അതുപോലെ ഇരിക്കുക. ഓക്കെ, ഭഗവാന്റെ സാധനങ്ങള് ഇപ്പൊ നമ്മളൊരു ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു സാധനം കടം വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ അവര് ചോദിക്കുമ്പോൾ നമ്മൾ തിരിച്ചു കൊടുക്കണം അല്ലേ? അതുപോലെ നമ്മൾ ഭഗവാൻ നമ്മൾക്ക് തന്നു, അതിന്റെ കാലം ഭഗവാൻ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു സാധനം നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ സന്തോഷിക്കേണ്ട.
അതുപോലെ തന്നെ ഇല്ലാന്ന് വെച്ചിട്ട് സങ്കടപ്പെടും വേണ്ട. കാരണം നമ്മളുടേതല്ലാത്ത സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഭഗവാന്റെയാണ്. ഇത് അറിയുന്ന ഒരാള്, യഥാർത്ഥത്തിൽ വിവരമുള്ള ഒരാൾ എങ്ങനെയാ ഉണ്ടാവുക? അവർക്കറിയാമെന്നത് എല്ലാവരുടെ ഉള്ളിലും ആരാണുണ്ടെന്ന് പറഞ്ഞത്? പരമാത്മാ രൂപത്തിലെ ഭഗവാനുണ്ട് എന്നാണ് പറഞ്ഞ തമ്പ്. അതായത് ഒരു തള്ളവലിന്റെ വലുപ്പത്തിൽ എല്ലാവരുടെ ഹൃദയത്തിന്റെ ഉള്ളിലും ജീവാത്മാവിന്റെ ഒപ്പം തന്നെ ആരുണ്ട്? പരമാത്മാവുണ്ട്. ആ പരമാത്മാവ് എപ്പോഴാണ് നമ്മളെ വിട്ടുപോകുന്നത്? ഒരിക്കലും വിട്ടുപോകുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ബാക്കി എല്ലാവരും നമ്മളെ വിട്ടുപോകും. നമ്മളുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മുടെ അച്ഛനും അമ്മയും, അതുപോലെ തന്നെ ഭാര്യയോ ഭർത്താവോ മക്കളോ, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിതത്തിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെടുന്നത്, അല്ലെ? അവരെല്ലാം നമ്മളെ വിട്ടുപോകും. നമ്മളൊരു ട്രെയിനിലെ കമ്പാർട്ട്മെന്റിൽ നിന്ന് ഓരോരുത്തർ ഇറങ്ങുന്ന പോലെയാണ്. ആരെപ്പോഴാ പോണേന്ന് നമ്മൾക്ക് അറിയില്ല. ഓരോരുത്തരും അവരുടെ സമയമാകുമ്പോൾ വിട്ടിട്ട് പോകും, അല്ലെ? അപ്പൊ ഒരിക്കലും അവര് നമ്മൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും? ഇല്ല, അവർക്ക് വെയിറ്റ് ചെയ്യാൻ സാധിക്കില്ല. എന്നാലോചിച്ച് നോക്കൂ. പക്ഷെ നമ്മളുടെ കൂടെ ഈ ആത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ കൂടെ വരുന്നത് ആരാണ്? ഈ പരമാത്മാവാണ്. അത് മനസ്സിലാക്കണം. ഈ പരമാത്മാവ് മാത്രമാണ് എത്രയോ ജന്മങ്ങളിലായിട്ട് നമ്മുടെ കൂടെ ഉള്ളത്. അത് എന്താണ് പരമാത്മാവിന്റെ സങ്കല്പം എന്ന് പറഞ്ഞാല്, ഭഗവാന്റെ വീട്ടിൽ നിന്ന് നമ്മൾ പോന്നു, നമ്മുടെ അച്ഛനും അമ്മോട് തല്ലുകൂടി കഴിഞ്ഞിട്ട് കുട്ടി പോവാണ് പുറത്തേക്ക് പോകുമ്പോ ആ കുട്ടിയുടെ പിന്നാലെ എന്തായാലും അച്ഛൻ എന്ത് ചെയ്യും? ആരെങ്കിലും, അതായത് അവര് നേരിട്ട് വരില്ല, എന്തെങ്കിലും നമ്മുടെ അത്രയും ക്ലോസ് ആയിട്ടുള്ള ഏതെങ്കിലും ആൾക്കാര് അന്വേഷിക്കാനായിട്ട് വിടും, ആ കുട്ടി അറിയാണ്ട് എന്തൊക്കെയാ ചെയ്തുകൊണ്ടിരിക്കണേ, എന്തെങ്കിലും വല്ലാണ്ട് തെറ്റ് ചെയ്യുന്നുണ്ടോ, അപ്പൊ അവരെ എങ്ങനെയെങ്കിലും പറഞ്ഞു നേരെയാക്കാൻ സാധിക്കൂ. അതിനുള്ള എല്ലാ ശ്രമങ്ങളും എന്താണ് സ്നേഹനിധികളായിട്ടുള്ള പാരന്റ്സ് എന്തായാലും ചെയ്യും, അല്ലെ? അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവാൻ. നമ്മൾ എന്തായാലും പോന്നു നമ്മുടെ ഭഗവത് ധാമത്തിൽ നിന്ന് ഇങ്ങോട്ട്, നമ്മൾ സ്വയം എൻജോയ് ചെയ്യണം, ഞാനാണ് വലിയ ആളെന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞു. പക്ഷെ ഫുൾ ഏത് സമയവും നമ്മൾ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മളെ നോക്കാനായിട്ട് നമ്മുടെ സാക്ഷിയായിട്ട് ഭഗവാന്റെ ഒരു അംശമായിട്ട് പരമാത്മാ രൂപത്തിൽ വരികയാണ് ഭഗവാൻ. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരാണ്? നമ്മുടെ പരമാത്മാവാണ്. അപ്പൊ നമ്മൾ എന്ത് തെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ്? നമ്മളെ ഭഗവാൻ സാക്ഷിയാണ് എന്നുള്ളത് ആ ഒരു ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അപ്പൊ ഇതെല്ലാം അറിയുന്ന ആൾക്കാര് എല്ലാ ആൾക്കാരെയും ഒരേമാതിരിയാണ് കാണുക. അവർക്ക് നായയും വ്യത്യാസമില്ല, അതുപോലെ തന്നെ ചണ്ടാളിനും വ്യത്യാസമില്ല, ആനയും വ്യത്യാസമില്ല, പശുവും വ്യത്യാസമില്ല. എന്താ കാരണം? എല്ലാവരുടെ ഉള്ളിലുള്ളത് ഒരേ പരമാത്മാവാണ്, ഒരേ ദൈവത്തിന്റെ അംശമാണ്, അല്ലെ? ഭഗവാനാണ് പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലുള്ളത്, ജീവാത്മാവിന്റെ കൂടെ. അപ്പൊ അവരെ കാണുന്നത് അവരുടെ ഉള്ളിലുള്ള ഭഗവാനെയാണ്, അതുപോലെ ആത്മാവിനെയാണ്, നമ്മുടെ പുറത്തെ ശരീരങ്ങളെയല്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതാണ് പറയുന്നത് വിദ്യാവിനെ. അപ്പൊ പണ്ഡിതരായിട്ടുള്ള ആൾക്കാര്, ഭഗവാനെ കുറിച്ച് യഥാർത്ഥ ജ്ഞാനമുള്ള ആൾക്കാര് എല്ലാവരെയും ഒരേമാതിരിയാണ് കാണുക. അപ്പൊ അവർക്ക് ആരുടെ മേലും വിദ്വേഷം ഉണ്ടാവില്ല, വെറുപ്പുണ്ടാവില്ല. എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറാനായിട്ട് അവർക്ക് സാധിക്കും. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോതി ചേത പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. അപ്പൊ ഇവിടെ എന്താണ്? ഒരു ഭൗതിക അതീതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഇന്ദ്രിയങ്ങളുടെ ലെവലിന് മേലെ ഭഗവാനെ അറിയുന്നവൻ എന്നാണ് അർത്ഥം കേട്ടോ. ഭൗതിക ഗുണങ്ങൾ ഉണ്ടാവില്ല അവർക്ക്, ഇതിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. നമ്മുടെ സ്വത്ത് സമ്പാദിക്കുന്നതിലോ ഇവിടുത്തെ എന്റർടൈൻമെന്റ്, ഒരു മൂവി കാണുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളോടൊന്നും അവർക്ക് ഓവറായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അവർക്ക് എന്താണ് ഇതുണ്ടാവുക? ഒരു ഭഗവത്ഗീത, ഭാഗവതം എന്ത് പറയുന്നു, ഭഗവാനെ കുറിച്ച് എങ്ങനെ അറിയാം, ഭഗവാന്റെ ലീലകളെ കുറിച്ച് വർണ്ണിക്കുക, മറ്റുള്ളവരെ കേൾപ്പിക്കുക, ഇതൊക്കെയായിരിക്കും അവർക്ക് ഇഷ്ടമുള്ള സംഗതി. അപ്പൊ എന്താണ് അവര് പൊതുവെയുള്ള സ്വഭാവം എങ്ങനെയാ ഉണ്ടാവുക? ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട്, അവർ സ്ഥിരബുദ്ധിയോടെയാണ് എപ്പോഴും ഉണ്ടാവുക. അവർക്ക് ആനന്ദം വന്നാൽ ഓവറായിട്ട് ആഹ്ലാദം വരില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾക്ക് എന്തെങ്കിലും കിട്ടുമ്പോ അതെന്താണ്? ഭഗവാൻ തന്ന ദാനമായിട്ട് അതിനെ കാണുന്നു. അപ്പൊ അതുകൊണ്ട് ഈ ആഹ്ലാദം തന്നുള്ളത് ആരാണ്? ഭഗവാന്റെ ദാനാണ്. നമ്മളുടേതായിട്ട് ഒന്നും ഇല്ല എന്നുള്ള അറിയുമ്പോ ഏതിനോടും നമ്മൾക്ക് ഓവറായിട്ട് ആകർഷണം ഉണ്ടാവില്ല, അല്ലെ? ദുഃഖത്തിലും ദുഃഖം ഉണ്ടാവില്ല, ആനന്ദത്തിൽ ഓവറായിട്ട് ആനന്ദം ഉണ്ടാവില്ല. എല്ലാത്തിനെയും സമമായിട്ട് കാണാനായിട്ട് അവർക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പ്രഭുപാദയാണ് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് കേട്ടോ. ഏഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയേവതേ ആദ്യന്തമന്ത കൗന്ദേയ നതേഷൂരമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രീയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുകയില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ബുദ്ധിമാന്മാർ ഭൗതിക കേന്ദ്രങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അതായത് നമ്മൾക്ക് ഒരു ദുഃഖം വരികയാണ്. ഇപ്പൊ നോക്കൂ,
ഇവിടെ കാണുന്നത് ഒരു 4-5 പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ പിക്ചർ എന്താണ് കാണാൻ സാധിക്കുന്നില്ലേ? ഈ ആമ്പാറ്റ. ഇനി നിങ്ങളുടെ നാടുകളിൽ എന്താ പറയണതെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ സൈഡിൽ ഈ ആമ്പാറ്റ എന്നാണ് ഇതിനെ പറയുക. ഫയർഫ്ലൈ എന്നോ അങ്ങനെ എന്തോ ആണ് പറയുക. അപ്പോ ആ ഈയാമ്പാറ്റ വന്നു കഴിഞ്ഞിട്ട് എന്താ ഉണ്ടാവുക? ഈ മഴയൊക്കെ പെയ്ത് കഴിയുന്ന സമയത്താണ് നമ്മൾ അധികം കാണുക. ഇതെല്ലാം ഇങ്ങനെ ലൈറ്റിന്റെ ചുറ്റും ഇങ്ങനെ പറന്ന് വന്ന് 1-2 മിനിറ്റിൽ അത് ബൾബ് പോയി തൊടും. എന്നിട്ട് ആ ചൂടില് ചത്തു വീഴും അല്ലെ? ഒരുപാട്. പിറ്റേ ദിവസം രാവിലെ നോക്കി കഴിഞ്ഞാല് താഴെ മുഴുവൻ ഈ പാറ്റകളുടെ ചിറകാണ് നമ്മൾ കാണുക. ആ ചത്തു വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോ എന്താണ് ഇതിനെ ഇവിടെ ആകർഷിക്കുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്, മനസ്സിലാക്കൂ. അതായത് കണ്ണുകൾ കൊണ്ട് ആ പ്രകാശം കാണുകയാണ്. അപ്പൊ എന്താണ് തെറ്റിദ്ധരിക്കുന്നത്? ആ ഈയാമ്പാറ്റ അത് എന്തോ തിന്നാനുള്ള സാധനമാണ് തോന്നുകയാണ്. എന്നിട്ട് അങ്ങനെ പറന്ന് അതുമ വന്ന് തൊടുകയാണ് ആ പ്രകാശത്തിൽ ആകർഷിതരായിട്ട്. അപ്പൊ അതാണ് നമ്മുടെ കണ്ണുകൾ കൊണ്ടുള്ള ആകർഷണമാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ആമ്പാറ്റ ചത്തുപോകും, ജീവൻ ഒടുക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് നോക്കൂ, ഒരു മാൻ അല്ലേ? അത് ഇവിടെ അല്ല, രണ്ടാമത്തത് വന്നിട്ട് ആനയാണ്. ഈ ആനയുടെ ഇതിൽ എന്താ ചെയ്യുക ശരിക്കും അവര്? ഈ ആന എന്ന് പറയുന്നത് കൊമ്പനാന പിടിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഒരു കാട്ടിന്റെ ഉള്ളിലൊക്കെ ഒരു വലിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിന്റെ മേലെ മുഴുവൻ ഈ ഇതുണ്ടല്ലോ ഇലകള്, വടികൾ നിരത്തി വെച്ച് അതിന്റെ മേലെ മുഴുവൻ ഇലകളിടും. അപ്പം അത് താഴെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യാസമായിട്ട് നമുക്ക് അറിയില്ല. എന്നിട്ട് ഇവർ എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു പിടിയാനെ കൊണ്ടുവന്നിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും കുറച്ച് ദിവസം. എന്താണ് ആ കുഴിയുടെ അപ്പുറത്തേക്കൂടെ ഇപ്പുറത്തേക്കൂടെ ഒക്കെ നടത്തി അതിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. അപ്പൊ എങ്ങനെ പ്രാക്ടീസ് ചെയ്തു അതേപോലെയുള്ള അവർ ചെയ്യുക. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ കൊമ്പനാനയുടെ അടുത്തേക്ക് ഈ പിടിയാനെ വിടുകയാണ്. ഈ കൊമ്പനാന ആ സ്പർശന സുഖം ലഭിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ പിടിയാനയുടെ പിന്നാലെ പോരും. പിടിയാന നല്ല സ്മാർട്ടായിട്ട് അതിന്റെ സൈഡിൽ കൂടെ പോകും. ഇതൊന്നും അറിയാത്ത കൊമ്പനാന നേരെ നടക്കും, അത് കുഴിയിൽ വീഴും. ഇങ്ങനെയാണ് ആനയെ പിടിക്കുക, ഈ കൊമ്പനാനകളെ പിടിക്കുക സാധാരണയായിട്ട്. കൊമ്പുകൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ചെയ്യില്ലേ? അപ്പൊ അത് അവിടെ എന്തായിരുന്നു? ഒരു സ്പർശന സുഖമാണ് അല്ലെ? അതുപോലെ ഈ ലോട്ടസ് ഫ്ലവർ നോക്കൂ, വണ്ട് വന്നു കഴിഞ്ഞിട്ട് എന്താണ് അതിന്റെ ഭംഗിയും അതിന്റെ സ്മെല്ല്, അതിന്റെ തേൻ കുടിക്കണം, വായയുടെ രുചി. അപ്പൊ അതുപോലെ എല്ലാം വരുന്നുണ്ട് ഇവിടെ കേട്ടോ, അതിന്റെ ആകർഷണമുണ്ട് പൂവിന്റെ. എന്നിട്ട് അതിന്റെ ഉള്ളിൽ പോയിരിക്കും. ഇത് താമരപ്പൂവാണ്. താമരപ്പൂവിന്റെ പ്രത്യേകത എന്താണ്? സൂര്യൻ ഉദിക്കുമ്പോ അത് വിടരും, സൂര്യൻ അസ്തമിക്കുമ്പോ അത് വന്ന് കൂമ്പും അല്ലെ? അത് ഇതാവും. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ എന്ത് ചെയ്യും? ഈ വണ്ട് അതിന്റെ ഉള്ളിൽ വന്നിരിക്കും. പക്ഷെ അതിന്റെ ആ തേൻ കുടിക്കുന്ന രസത്തില് അത് സ്വയം മറന്ന് എന്ത് ചെയ്യുന്നു? ഈ പൂ വന്നിട്ട് അതിന്റെ ഉള്ളില് കൂമ്പി കഴിയുമ്പോൾ അതിന്റെ ഉള്ളിൽ ചത്തുപോവാണ്, ശ്വാസം കിട്ടാണ്ട്. അങ്ങനെയാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഓരോരോ ഇന്ദ്രിയങ്ങളുടെ ആകർഷണമാണ്. ഈ മാനുകളുടെ എന്ന് പറയുമ്പോൾ നല്ല ശബ്ദത്തുമ്മലാണ് ഇവരെ ആകർഷിക്കുക എന്നാണ് പറയുന്നത്. ആ ശബ്ദം കേൾക്കുമ്പോൾ ആ ശബ്ദത്തിന്റെ ഇതിൽ ഓടി വരും എന്നാണ് പറയുന്നത്. അപ്പോ ഈ ഹണ്ടേഴ്സ് വന്നിട്ട് അവരെ പിടിക്കും. അതുപോലെ ഇവിടെ എന്താണ് മത്സ്യമാണ് കാണുന്നത് അല്ലെ? അപ്പൊ അത് ചൂണ്ടയിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു ഇര കൊത്തി കൊടുത്തിട്ട് അതും വായയുടെ രുചിക്കാണ്. അപ്പൊ ഈ നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളും നമ്മളെ എന്താണ് ചെയ്യുന്നത്? ഒരു തെറ്റായ രീതിയിലുള്ള ആകർഷണമാണ് നമ്മൾ തരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഒന്നും ഒരു ബുദ്ധിമാനായിട്ടുള്ള ആൾക്കാർ ഈ വലയിലൊന്നും വീഴില്ല എന്നാണ് പറയുന്നത്. അതായത് കണ്ണുകൾ കൊണ്ടുള്ള പ്രകാശത്തിലോ ചെവി കൊണ്ടുള്ള മധുരമായിട്ടുള്ള സംഗീതത്തിലോ ഒന്നും ഭൗതികമായിട്ടുള്ള ഏത് കാര്യത്തിലും അവര് ആവില്ല. അങ്ങനെ ആകർഷരാവുന്നവരുടെ കഥയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? ഏത് ഇന്ദ്രിയങ്ങൾ മൂലവും നമ്മൾക്ക് ദുഃഖം മാത്രമാണ് ഉണ്ടാവുന്നതാണ് പറയുന്നത്. ഏകി സംസ്പർശജാ ഭോഗ ദുഃഖയോനയേവതേ എന്നാണ് പറയുന്നത്. ഭൗതിക കേന്ദ്രങ്ങൾ ഏത് ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള നമ്മളുടെ ഇതും കോണ്ടാക്റ്റും അന്നേരം നമ്മൾക്ക് ദുഃഖമാണ് തരിക. ആദ്യന്തവന്ത കൗന്ദയ നതേഷൂരമതേ ബുധക. പക്ഷെ ബുദ്ധിയുള്ള ആൾക്കാർക്ക് അറിയാം എന്തെന്ന്, ഇതെല്ലാം ഒരു ട്രാപ്പാണ്, നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും വീണ്ടും കൊണ്ടുവരാനുള്ളത്. അതുകൊണ്ട് ഞാൻ ഇതിലൊന്നും മുഴുകില്ല എന്നുള്ളതാണ് പറയുന്നത്. ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയക്ഷീണ കൽമഷാഹ ചിന്നദ്വൈതായതാത്മാനഹ സർവഭൂതഹിതേരതാഹ. സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. എങ്ങനെയുള്ള ആൾക്കാർക്കാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്? ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത് പൂർണ്ണമായും ഭഗവാനുള്ള സമർപ്പണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. വലബന്ധേ ബ്രഹ്മനിർവാണം, ആ ഒരവസ്ഥയിൽ നമ്മൾക്കും എത്താം. എങ്ങനെയാണെങ്കിൽ സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും. അപ്പൊ നമ്മളുടെ മനസ്സിൽ എപ്പോഴും സംശയങ്ങളാണ്, ഉത്കണ്ഠയാണ്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് അല്ലെ? നാളെ എന്താണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവോ ഇല്ലേ?
ശരിയാണോ തെറ്റാണോ, അങ്ങനെ 1008 ചിന്തകളുണ്ട് നമ്മുടെ ഉള്ളിൽ. മറ്റുള്ളവർ നമ്മളോടുള്ള നന്നായിട്ട് പെരുമാറി കഴിഞ്ഞാൽ നമുക്ക് ഡൗട്ടാണ്, എന്താണ് അവർ ഇത്ര നന്നായിട്ട് പെരുമാറാൻ കാരണം, ഇതിന്റെ ഉള്ളിൽ വേറെ വല്ല ഉദ്ദേശങ്ങളുണ്ടോ. അങ്ങനെ ഏതിനോടും നമ്മൾക്കൊരു വിശ്വാസമില്ല അല്ലെ. അപ്പൊ ആ ഒരു വിശ്വാസത്തിൽ നിന്നാണ് നമ്മൾക്ക് ഭഗവാനോടുള്ള ഭക്തി വരുള്ളൂ. അപ്പൊ വിശ്വാസം ഇല്ലാത്തടത്താണ് സംശയം വരുന്നത്. അപ്പൊ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരാണ്. പിന്നെ എന്താണ്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നതും. ഇവരെന്താണ് പറയുന്നത്, ഉള്ളിലേക്കാണ് നോക്കുന്നത്. കാരണം പരമാത്മാരൂപത്തിൽ ഭഗവാനുണ്ട്, ആ ഭഗവാനെ അറിയാനാണ് ശ്രമിക്കുന്നത്. അതുപോലെ സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ. അപ്പോ ഇതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ, ഒരു ഭക്തനായിട്ടുള്ള ആള് എപ്പോഴും പരദുഃഖ ദുഃഖിയാവും എന്നാണ് പറയുന്നത്. പരദുഃഖ ദുഃഖി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ളവരുടെ ദുഃഖത്തില് അവർക്ക് ദുഃഖം ഉണ്ടാവും. നമ്മൾക്ക് ശരിക്കും പറഞ്ഞാല് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കൂ, മറ്റുള്ളവരുടെ ദുഃഖത്തില് ദുഃഖിക്കുന്ന എത്ര ആൾക്കാരുണ്ട് നമ്മളുടെ ഇതില്. അപ്പൊ അടുത്ത വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു നല്ല സംഗതി നടന്നു എന്ന് വെച്ചു, അത്രയും ഇതായിട്ട് നടന്നു കഴിഞ്ഞാല് അപ്പോഴാണ് നമുക്ക് എന്ന് പോട്ടെ, അവിടെ ഒരു നല്ല കാറ് വാങ്ങി, നമ്മുടെ വീട്ടിലുണ്ട് പക്ഷെ അത്രയ്ക്ക് നല്ലതല്ല. അപ്പൊ നമ്മൾക്ക് തോന്നും, അയ്യോ കണ്ടോ അവര് കാറേ ഇല്ലാത്ത ആൾക്കാരാ, അവർ എത്ര വലിയ കാറാ വാങ്ങിക്കണേ, നമ്മൾക്ക് ഈ കാറൊന്ന് മാറ്റി വാങ്ങിയാലോ എന്നുള്ളൊരു ചിന്ത നമ്മൾക്ക് വരും പെട്ടെന്ന്. അത് കഴിഞ്ഞു പോട്ടെ, ഇനി അവരുടെ വീട്ടിൽ എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലും നമ്മൾ എന്താ പറയാ, അയ്യോ അവരുടെ വീട്ടിൽ അങ്ങനെ സംഭവിച്ചു നമ്മൾ പറയും, വായുകൊണ്ടൊക്കെ പറയൂട്ടാ. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ എന്താ വരുന്നത്, ഭാഗ്യം നമ്മൾക്ക് അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ, അവിടെ കള്ളൻ കയറി കുറെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോയി, നമ്മുടെ വീട്ടിലേക്ക് ഭാഗ്യത്തിന് കള്ളൻ വന്നിട്ടില്ല. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുന്നത്, ഭാഗ്യം എന്റെ സാധനങ്ങളൊക്കെ സുരക്ഷിതമാണ്. അവരുടെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാലും പറയും, പ്രകടിപ്പിക്കും എന്ന് വെച്ചാൽ, അയ്യോ കഷ്ടായി, അവരെത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനമാണെന്ന്. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ എന്താണ്, ഒരു സന്തോഷമുണ്ട്, എന്താണ്, നമ്മുടെ വീട്ടിൽ അത് നടന്നിട്ടില്ല എന്നുള്ളത് അല്ലെ. അപ്പൊ ഇതാണ് ദ്വന്ദ്ങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തില് ശുദ്ധ ഭക്തിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത്തരം ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരില്ല എന്നാണ് പറയുന്നത്. കാരണം അങ്ങനത്തെ ഒരു സംഭവം കാണുമ്പോൾ അവരെ ആശ്വസിപ്പിക്കാനാണ് ശ്രമിക്കുക. നമ്മുടെ ഉള്ളിൽ യഥാർത്ഥമായിട്ട് ആ ദുഃഖമാണ് ഉണ്ടാവുക. ആ ഉള്ളിന്റെ ഉള്ളിൽ വന്നിട്ട് നമുക്ക് ആ സന്തോഷം തോന്നില്ല. അയ്യോ ഇപ്പൊ എനിക്ക് പകരം ഭഗവാൻ അവരെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്, നാളെ എനിക്കും ആ ഒരു ഊഴം വരാം. അതാണ്, ഇതെല്ലാം നമ്മുടെ കയ്യിലല്ലല്ലോ ഉള്ളത്. അപ്പൊ അങ്ങനെ ദ്വന്ദ്ങ്ങൾക്ക് അതീതരായിട്ടുള്ളവര്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും, അതായത് അവർക്ക് വന്നു കഴിഞ്ഞിട്ട് അതേ പറഞ്ഞു സ്വയം സന്തോഷിക്കാൻ കഴിയും അവർക്ക് എപ്പോഴും സകല ജീവജാലങ്ങളുടെയും. അപ്പൊ ഇവര് എങ്ങനെയുണ്ടാവുകയെന്നുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞു പോലെ പര ദുഃഖ ദുഃഖി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ പ്രഭുപാദ എന്താ ചെയ്തത്, 70-ാം വയസ്സിൽ വന്നു കഴിഞ്ഞിട്ട് അമേരിക്കയിൽ പോയി അത്രയും ആൾക്കാരെ എന്താണ്, അതും കഞ്ചാവ്, ഡ്രിങ്ക്സ്, ഇതിലെല്ലാം അടിമയായിട്ടുള്ള ആൾക്കാരെ അതിൽ നിന്നെല്ലാം മോചിപ്പിച്ചു. വേറെ ഒന്നും വേണ്ട, ഭഗവാന്റെ അടുത്തേക്ക് പോവില്ലയോ എന്നുള്ളത് വിടും. അപ്പൊ ഭൗതികമായിട്ട് എടുത്താൽ തന്നെ എത്ര വലിയ കാര്യമാണ് പ്രഭുപാദ ചെയ്തതെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ സ്ഥിരമായിട്ട് വീട്ടിൽ കുടിക്കുന്ന ആൾക്കാർക്ക് അറിയാം അതിന്റെ കഷ്ടം അല്ലെ. അവർക്ക് ബോധമില്ലാണ്ട് അടിക്കുക, എന്തൊക്കെ ചെയ്യുന്നത് നമ്മൾ പല സ്ഥലങ്ങളിലും കാണാറുണ്ട്. അപ്പൊ അത്തരം ഒരു വികൃതമായ സംസ്കാരത്തിൽ നിന്ന് അവരെ മാറ്റി ഒരു ഉത്തമരാക്കി മാറ്റുകയാണ്. ഒരു വൃത്തികെട്ട സ്വഭാവങ്ങളും ഇല്ലാണ്ട്, കുടിയില്ലാണ്ട്, വലിയില്ലാണ്ട് ഒരു ഉത്തമ പൗരന്മാരായിട്ട് അവരെ മാറ്റിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ എത്ര വലിയ കാര്യമാണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എപ്പോഴും ഓരോ ഇങ്ങനത്തെ ആൾക്കാർക്ക് എന്താ ഉണ്ടാവുക, മറ്റുള്ളവരെ നന്നാക്കണം. നമ്മളുടെ ബുദ്ധിമുട്ട് അവർ ഒരിക്കലും ആലോചിക്കില്ല. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, മറ്റുള്ളവരെ ഭഗവാന്റെ അടുത്ത് എത്തിക്കണം, അവരെ ഭക്തി സേവനത്തിൽ കൊണ്ടുവരണം, അവരുടെ ചീത്ത സ്വഭാവങ്ങളിൽ നിന്ന് അവരെ മാറ്റണം എന്നുള്ളതായിരിക്കും അവരുടെ ലക്ഷ്യം. സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം. അതുകൊണ്ട് തന്നെ അവർക്ക് പാപങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം അവർ ഒരിക്കലും പാപം ചെയ്യാൻ അവർക്ക് സാധിക്കില്ല. അവർ എപ്പോഴും ഭഗവാനിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാരാണ് അല്ലേ. അങ്ങനത്തെ ആൾക്കാരാണ് എന്തെന്ന് പറയുന്നത്, ബ്രഹ്മ നിർവാണം. അതായത് അവർക്ക് തീർച്ചയായിട്ടും എന്തുണ്ടാവും, ബ്രഹ്മനിലേക്ക് എത്താം, ഭഗവാനിലേക്ക് എത്താം. കാമക്രോധ വിമുക്താനം യദീനാം യഥചേതസാം അഭീതോ ബ്രഹ്മ നിർമ്മാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ ഇവർക്ക് എന്താണ്, കാമക്രോധങ്ങൾ ഉണ്ടാവില്ല. കാരണം കാമം എവിടുന്ന വരുന്നത്, ആഗ്രഹങ്ങളിൽ നിന്ന്. ആഗ്രഹം നമ്മൾക്ക് എവിടുന്ന വരുന്നത്, എപ്പോഴും നമ്മൾ നോക്കിക്കോളൂ, എല്ലാവരും ഒരേമാതിരി ഇരിക്കുകയാണ്, എല്ലാവർക്കും ഒരേമാതിരി യൂണിഫോം വീട്, യൂണിഫോം എല്ലാ കാര്യങ്ങളും ഒരേമാതിരിയാണ് എല്ലാ ആൾക്കാർക്കും വിചാരിക്കൂ ഈ ലോകത്ത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. കാരണം അപ്പുറത്തുള്ള ആളും നമ്മുടെ മാതിരി തന്നെയുള്ളത്, ഇപ്പുറത്തുള്ള ആളും നമ്മുടെ മാതിരിയാണുള്ളത് അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾക്ക് ആഗ്രഹം, പ്രത്യേകിച്ച് അതിനേക്കാൾ കൂടുതൽ എല്ലാവരും ഒരുമാതിരി ഉള്ളത്. പക്ഷെ ഏതെങ്കിലും ഒരാൾക്ക് വന്നിട്ട് നമ്മൾക്ക് വ്യത്യസ്തമായി കുറച്ചും കൂടി നല്ല കാര്യങ്ങൾ കാണുമ്പോഴാണ് അതിനോട് നമുക്ക് ആഗ്രഹം വരുന്നത്. അതാണ് കാമം.
അതുകൊണ്ടാണ് എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരുന്നത്. അപ്പുറത്ത് 3 പേർക്കും ഒരേ മാരത്തെ ലഞ്ച് ബോക്സ് വാങ്ങി കൊടുത്തു കഴിഞ്ഞാല് ആ വീട്ടിലത്തെ ഒരു 3 കുട്ടികൾ സന്തുഷ്ടരാണ്. എന്നാൽ ഒരാളുടെ കളർ മാറ്റം വരുമ്പോഴോ അത് തോന്നും അതാണ് കുറച്ചുകൂടി നല്ലത് തോന്നും, ഒരേ മാരത്തെ ആണെങ്കിലും. അപ്പൊ ഇത് തരത്തിലുള്ള ആ ഒരു ഇതാണ് എന്തെന്ന് പറയുന്നത്, കാമം ക്രോധത്തിനൊക്കെ കാരണം. അപ്പൊ ഇതൊന്നും അപ്പൊ നമ്മൾക്ക് അത്തരം ആഗ്രഹങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക, നമുക്ക് കാമങ്ങളില്ല ക്രോധങ്ങളില്ല അല്ലെ. അപ്പൊ അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി, അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് അവരുടെ ശ്രമം പൂർണ്ണതും പരിപൂർണത. ഇവിടെ പൂർണ്ണത എന്ന് പറയുന്നത് എന്താണ്, ഭഗവാനിലേക്ക് എത്തുന്നത്. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ട് എങ്ങനെ ഭഗവാനെ അറിയാം, ഭഗവാനിലേക്ക് എത്താം എന്നുള്ളതാണ് ഇവിടുത്തെ പരിപൂർണത എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് തീർച്ചയായിട്ടും പരമപദ പ്രാപ്തി ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കും. നോട്ടം കൊണ്ട് മാത്രമാണ് ഇത്രയും മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും, ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പൊ നിർമ്മാണം എന്ന് പറയുന്നത് എന്താണ്, അതായത് പൂർണ്ണമായും കൃഷ്ണാവബോധത്തോട് കൂടിയിട്ട് എന്താ പറയാ, പരമപുരുഷനിൽ മുഴുകിയിരിക്കുക. അപ്പൊ അങ്ങനെ പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടില്ല. ഈ അവസ്ഥയ്ക്കാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്, പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത അവസ്ഥയ്ക്കാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നോട്ടം കൊണ്ട് മാത്രമാണ്. അപ്പൊ മത്സ്യം എന്ന് പറയുന്നത് വെള്ളത്തിൽ തന്നെയാണ് മുട്ടയിടുക കേട്ടോ, ജലത്തിലാണ് മുട്ടയിടുക. പക്ഷെ അത് അപ്പോഴേ തന്നെ വിട്ടിട്ട് പോകും. അപ്പൊ പക്ഷെ ആ മുട്ടകളുടെ മേലെ ഒരു ധ്യാനം ഉണ്ടാവും എന്നാണ് പറയുന്നത് ഈ മത്സ്യത്തിന്. അതുപോലെ ആമയാണെന്നുണ്ടെങ്കിൽ കരയിലാണ് മുട്ടയിടുക, പക്ഷെ വെള്ളത്തിലുണ്ടാവും. അപ്പോൾ ആ കരയിലുള്ള മുട്ടകളെ ധ്യാനിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ ആണ് എന്തെന്ന്, ഭഗവാൻ എന്ന് പറയുന്നത് എവിടെയാണ് ഉള്ളത്, നമ്മൾ പറഞ്ഞു ഗോലോക വൃന്ദാവനത്തിലാണ് ഉള്ളത്. അപ്പൊ അവിടെ ഉള്ള ഭഗവാനെ ആണെന്നുണ്ടെങ്കിലും അപ്പൊ എന്താണ്, ഭക്തൻ എന്താ ചെയ്യുന്നത്, നിരന്തരം നമ്മുടെ മനസ്സിൽ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാന്, ആ ഭഗവാനെയാണ്. അപ്പൊ ഏതാണ്, ആ ഓടക്കുള്ളിൽ നിന്ന് ഭഗവാനെ നമ്മൾ ധ്യാനിക്കുകയാണ്. ആ ധ്യാനിക്കുന്നത് കൊണ്ട് ആ ധാമത്തിലേക്ക് നമ്മൾക്ക് ഉയരാം എന്നാണ് പറയുന്നത്. നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. നമ്മൾ ഭഗവാനെ കുറിച്ച് ധ്യാനിച്ച് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും. അപ്പോ എന്താണ്, ഭഗവാൻ നമ്മൾക്കെല്ലാം ബുദ്ധി തരും. എന്താണ്, നല്ല പ്രവൃത്തികൾ എന്താണ്, ചീത്ത പ്രവൃത്തികൾ എന്താണ്, ഓരോ സമയത്തും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ബുദ്ധി ആര് തരും, ഭഗവാൻ തന്നെ തരും നമ്മൾക്ക്. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടുന്നില്ല. അപ്പൊ ഇപ്പൊ നല്ലത് നടന്നാലും ചീത്ത നടന്നാലും അത് പറയുന്നുണ്ടല്ലോ. അപ്പൊ ചീത്ത നടക്കുമ്പോൾ എന്താ നമ്മൾ വിചാരിക്കുക, നമ്മൾക്കറിയാം നമ്മുടെ കർമ്മഫലങ്ങൾ കൊണ്ടാണ് നമ്മൾക്ക് ചീത്ത കാര്യങ്ങൾ വരുന്നത്. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുക, എത്രയോ പാപങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ ഭഗവാന്റെ അത്രയും കാരുണ്യം കൊണ്ടാണ് ഇതൊരു ചെറിയ രീതിയിൽ പോയത്, ഇത്രയും കഠിനമാവാതെ ഇത്രയും ചെറിയ രീതിയിൽ എനിക്ക് അത് വന്നത് എന്ന് വിചാരിക്കും. അതെല്ലാം നല്ല സുഖങ്ങൾ വരുമ്പോഴോ നമ്മൾ എന്തോ വിചാരിക്കുന്നു, അപ്പൊ ഇതൊന്നും ഞാൻ അർഹനല്ല, ഞാൻ എത്രയോ തെറ്റുകളാണ് ചെയ്തിട്ടുള്ളത് ഭഗവാനെ, എന്നാലും ഭഗവാന്റെ ആ കാരുണ്യം കൊണ്ടാണ് എനിക്ക് ഇത്രയും സുഖങ്ങൾ അനുഭവിക്കാൻ തരുന്നത്, നന്ദി ഭഗവാനെ. നമ്മള് ആ ഒരു രീതിയിലാണ് അയാൾ എല്ലാത്തിനെയും കാണുന്നത്. അപ്പൊ അങ്ങനെ ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അതിന്റെ അർത്ഥം ഭൗതിക ക്ലേശങ്ങൾ അവർക്ക് വരില്ല എന്നുള്ളതല്ല, ഭൗതിക ക്ലേശങ്ങളെ അവരെ ബാധിക്കില്ല എന്നുള്ളതാണ്. ഒരു മരം വന്നു കഴിഞ്ഞിട്ട് എങ്ങനെയാണ്, മഴ പെയ്യുമ്പോഴും വെയിൽ കൊണ്ടും നിൽക്കുന്നുണ്ട്, ആരോടെങ്കിലും എന്തെങ്കിലും കംപ്ലൈന്റ് പറയാറുണ്ടോ, ഇല്ല. അവ തൃണാദപി സുനീച്ചേന തരോരപി സഹിഷ്ണുന എന്ന് ശാസ്ത്രത്തിലെ ഒരു ശ്ലോകം ഉണ്ട്. അതെന്താണ്, മരത്തിനെ പോലെ സഹിഷ്ണുത. അപ്പൊ അങ്ങനെയായിരിക്കും ഇവരുണ്ടാവുക. അപ്പൊ അവർക്ക് എന്ത് വന്നു കഴിഞ്ഞാലും അപ്പൊ എന്താണ്, നല്ല ചൂടുകാലാണോ, നിലത്ത് കിടന്നാലും അവർക്ക് കുഴപ്പമില്ല, എന്താണ് ഫാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, AC വേണമെന്ന് വാശി പിടിക്കില്ല. അവർക്ക് അതെല്ലാം നല്ല തണുപ്പ് കാലാണെങ്കിലും അവർ തറയിൽ കിടക്കും. അവരോരും അതിനെ ആയിട്ട് അഡാപ്റ്റ് ആവും അവർ ശരീരം. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഈ ഭൗതിക പറഞ്ഞ 3 പ്രകൃതി ഗുണങ്ങൾ മൂലമുണ്ടാകുന്ന ശരീരത്തിന്റെ വികാരങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്, നമ്മുടെ ആത്മാവിന്റെ അല്ല. ആത്മാവിന് തണുപ്പും ചൂടൊന്നും ഇല്ല. അപ്പൊ ആ ആത്മാവിന്റെ ഗുണത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ നമ്മൾക്ക് തണുപ്പും ചൂടും ഒന്നും വ്യത്യാസം അറിയാത്ത ഒരവസ്ഥയിൽ നമ്മൾ എത്തും. ഈ അവസ്ഥയ്ക്കാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ഭോക്താരം യജ്ഞ തപസാം സർവലോകമഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇതാണ് ഈ ഇതിലത്തെ അവസാനത്തെ ശ്ലോകം കേട്ടോ. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഭോക്താരം തപസാം സർവലോക മഹേശ്വരം.
യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണെന്ന് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇപ്പൊ യജ്ഞങ്ങൾ നമ്മളുടെ എന്ത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മള് യജ്ഞങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ ഇതിനു മുമ്പ് 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു അല്ലെ, യജ്ഞങ്ങൾ എന്താന്നുള്ളത്. എന്താണ്? ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് യജ്ഞങ്ങൾ എന്ന് പറയുന്നത്. ആ യജ്ഞം ആർക്ക് വേണ്ടിയിട്ടാണ് സമർപ്പിക്കേണ്ടത്? വിഷ്ണുവിന് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുന്നത് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതുപോലെ തന്നെ നമ്മളുടെ ഈ കലികാലത്തിലെ യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? നാമസങ്കീർത്തന യജ്ഞമാണ്. അപ്പൊ എല്ലാ യജ്ഞങ്ങളും, അപ്പൊ നമ്മളിപ്പോ ഇതില് വേദങ്ങളിലൊക്കെ നമ്മൾക്ക് അതിന് പകരം കർമ്മകാണ്ഡം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്, ആദ്യത്തെ ഭാഗം. അതിൽ വന്നിട്ട് നമ്മൾക്ക് ഓരോന്നിനും, അതായത് ഒരു നല്ല ഒരു ഭാര്യയെ ലഭിക്കണമെങ്കിൽ എന്ത് ഇതാണ് ചെയ്യേണ്ടത്, ആരെ ആരാധിക്കണം, അപ്പൊ പാർവതി ദേവിയെ അല്ലെങ്കിൽ കാർത്യായനി വ്രതം നമ്മൾ അനുഷ്ഠിക്കണം, അങ്ങനെ അങ്ങനെ കുറെ അത് എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾക്ക് കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ നമ്മൾക്ക് ഒരുപാട് സമ്പത്ത് കിട്ടണമെന്നുണ്ടെങ്കിലോ നമ്മൾ കുബേരനെ അല്ലെങ്കിൽ ലക്ഷ്മിയെ നമ്മൾ ആരാധിക്കുന്നു അല്ലെ. അതുപോലെ ഇതിനു വേണ്ടിയിട്ട് എന്താ പറയാ, വിദ്യ ലഭിക്കാനായിട്ട് ആരെയാണ്? സരസ്വതി ദേവിയെ നമ്മൾ ആരാധിക്കുന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഭൗതിക ലോകത്തില് നമ്മൾക്ക് സുഖവും ഐശ്വര്യവും കിട്ടണമെന്നുണ്ടെങ്കിൽ ആരെയെല്ലാം ധ്യാനിക്കണം എന്നുള്ളതൊക്കെ. അപ്പൊ ഇതൊക്കെ ദേവതാ പൂജകളാണ്. അപ്പൊ ഈ ദേവതാ പൂജകൾ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഇത് തുടക്കത്തിൽ നമ്മൾക്ക് ഭഗവാനോടുള്ള ഒരു അറ്റാച്ച്മെന്റ് വരുത്താൻ വേണ്ടിയിട്ട് തന്നിട്ടുള്ള ഒരു ഇൻഡയറക്റ്റ് മെത്തേഡാണ്, ഇത് ഡയറക്റ്റ് മെത്തേഡ് അല്ല. അപ്പൊ ഇത് നമ്മൾ ഇപ്പൊ എന്താണ്, നമ്മള് ഒരു രാജ്യം, ഒരു രാജാവ്, അപ്പൊ ആ രാജാവിന്റെ അധീനത്തിലാണ് ആ ഫുള്ള് രാജ്യം ഉണ്ടാവുക അല്ലെ. അപ്പൊ അതില് ചെറിയ ചെറിയ രാജ്യങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ടാവും. കാരണം രാജാവിന് എല്ലായിടത്തും എത്താൻ സാധിക്കില്ലല്ലോ. അവിടേക്ക് അവര് താഴെയായിട്ട് ഓരോരോ ചെറിയ രാജാക്കന്മാരെ, ഓരോ മക്കളോ അങ്ങനെയൊക്കെ ആയിട്ട് അവർ യുവരാജാക്കന്മാരൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ആ പ്രൊവിൻസിലെ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്നത് ഈ ചെറിയ ചെറിയ രാജാക്കന്മാരായിരിക്കും. പക്ഷെ അവര് വന്നു കഴിഞ്ഞിട്ട് ഈ മെയിൻ ആയിട്ടുള്ള ആ രാജാവിനോട് അനുവാദം ചോദിക്കാണ്ട് അവിടെ എന്ത് പുരോഗതിയും നടത്താൻ പറ്റില്ല അല്ലെ. കാരണം അൾട്ടിമേറ്റ്ലി എല്ലാം തീരുമാനിക്കുന്നത് ആരായിരിക്കും? ഈ രാജാവായിരിക്കും. ആ രാജ്യത്തിന്റെ അധിപനായിട്ടുള്ള രാജാവാണ് തീരുമാനിക്കുന്നത്. അദ്ദേഹമാണ് നിർദ്ദേശം കൊടുക്കുക, ഇന്ന സ്ഥലത്ത് ഇന്നമാതിരി കാര്യങ്ങൾ ചെയ്യൂ, അതിനനുസരിച്ച് അവർ കാര്യങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് നമ്മളുടെ ദേവതമാരെന്ന് പറയുന്നത്. നമ്മുടെ ഏത് ദേവന്മാരാണെന്നുണ്ടെങ്കിലും എന്താണ്, ഭഗവാനാണ് അവർക്ക് ഇത് കൊടുക്കുന്നത്. ഇപ്പൊ നമ്മള് ഒരു ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്, നമ്മൾക്ക് ഇതിന് വിഘ്നങ്ങളൊന്നും വരരുതെന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്ന് വിചാരിക്കൂ. ആ വിഘ്നങ്ങൾ വരാതിരിക്കാനുള്ള സാങ്ഷൻ നമ്മുടെ ഭഗവാന് വേണ്ടി ഒരു ഗണപതി ഹോമം നടത്തി എന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം അതിന്റെ ഗണപതി ഭഗവാൻ അർപ്പിക്കുന്നത് ആർക്കാണ്? ഭഗവാനാണ്. ഭഗവാനാണ് അർപ്പിച്ചിട്ട് പറയുകയാണ്, ഇതാ ഇങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു റിക്വസ്റ്റ് വന്നിട്ട് എന്താണ് ചെയ്യേണ്ടത്, സാങ്ഷൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ സാങ്ഷൻ ചെയ്യും, സാങ്ഷൻ ചെയ്യേണ്ട പറഞ്ഞാൽ സാങ്ഷൻ ചെയ്യില്ല. അപ്പൊ ഓഫീസേഴ്സ്മാരെയാണ്, ഭഗവാന്റെ ഓഫീസേഴ്സ്മാരെയാണ് ഈ ദേവതന്മാരെല്ലാം. അപ്പൊ നമ്മൾക്കപ്പോ ശരിക്കും നമ്മൾക്ക് ആ രാജാവിനെ നേരിട്ട് അറിയാൻ പറ്റൂ. ഓക്കെ, അപ്പം നമ്മൾക്ക് ഒരു കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ ഈ യുവരാജാക്കന്മാരെയൊക്കെ നമ്മൾ പിടിക്കേണ്ട വല്ല ആവശ്യമുണ്ട്? നേരെ രാജാവിന്റെ അടുത്ത് പോയിട്ട് പറയും, രാജാവ് എനിക്ക് എന്റെ സംഗതി നടത്തി തരണം അല്ലെ. അപ്പൊ ആ കാര്യം നമ്മൾക്ക് നടക്കും, നടക്കേണ്ടതാണെങ്കിൽ നടക്കും, നമുക്ക് യോഗ്യത ഉണ്ടെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇപ്പൊ തരാൻ സാധ്യമല്ല, നിങ്ങൾക്ക് അതിന് യോഗ്യത ഇല്ല എന്ന് ആ രാജാവ് പറയും. കറക്റ്റാ. എന്തായാലും തെറ്റായാലും നടക്കേണ്ടതായാലും നടക്കണില്ലെങ്കിലും അൾട്ടിമേറ്റ് ഡിസിഷൻ ആരുടെയാണ്? രാജാവിന്റെയാണ് അല്ലെ, അധിപനായിട്ടുള്ള രാജാവിന്റെയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാനിൽ നിന്നാണ് ഈ ദേവതമാരെല്ലാവരും വന്നിട്ടുള്ളത്. അപ്പോ ഭഗവാനാണ് അൾട്ടിമേറ്റ് ആയിട്ട് നമ്മൾ എന്ത് യജ്ഞങ്ങൾ ചെയ്താലും ആർക്ക് പൂജകൾ ചെയ്താലും അതിന്റെ ഫലം പോകുന്നത് ആർക്കാണ്? വിഷ്ണുവിനാണ്, ഭഗവാനാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും. ഇനി എല്ലാ ജീവികളുടെയും സുഹൃത്താണ് ഭഗവാൻ. അതെങ്ങനെയാണ് എല്ലാ ജീവികളുടെയും സുഹൃത്താന്ന് പറയാൻ പറ്റുക? നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും കുറെ നടക്കുന്നില്ലല്ലോ, നമ്മൾ വിചാരിക്കാം. അപ്പൊ അത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ ഓരോ അച്ഛനും അമ്മയാണ്, കുട്ടി വന്നു കഴിഞ്ഞിട്ട് ഐസ്ക്രീമിന് വേണ്ടി നന്നായിട്ട് വാശി പിടിക്കുന്നുണ്ട് വിചാരിക്കും, നല്ല പനിയാണ്. ഓക്കെ, നമ്മൾ ഓരോ അച്ഛനും അമ്മയാണെങ്കിൽ കൊടുക്കുവോ കുട്ടിക്ക്? കൊടുക്കില്ല. കാരണം എന്താണെങ്കിൽ അറിയാം എത്ര വാശി പിടിച്ചാലും കുഴപ്പമില്ല, അസുഖം കൂടി കഴിഞ്ഞാൽ ഈ അടുത്ത ലെവലിൽ പോയി കഴിഞ്ഞാൽ കുട്ടിയുടെ ജീവന് തന്നെ അപകടത്തിലാവുന്നത്. അത്രയും കഞ്ചക്ഷനാണ് ലങ്സില്. അപ്പോൾ റിസ്ക് നമ്മൾ എടുക്കാൻ പോവില്ല അല്ലെ. എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? ആ കുട്ടിയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. ആ കുട്ടിക്ക് എന്തെങ്കിലും അവന് എനിക്കിഷ്ടല്ല അത് കാരണം കൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത് എന്നുള്ള മനോഭാവമാണോ അച്ഛനും അമ്മയ്ക്കുള്ളത്? അല്ല, കുട്ടി വന്നിട്ട് ബുദ്ധിമുട്ടരുത് എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ ഒന്ന് ചോദിക്കുമ്പോ നമ്മൾക്ക് ഏതെങ്കിലും സാധനം നമ്മൾക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നില് നല്ല ഏതെങ്കിലും ഉദ്ദേശമുണ്ടെന്ന് മനസ്സിലാക്കണം. ഒന്നിലും നമ്മൾക്ക് വന്നിട്ട് ചിലപ്പോൾ നമ്മുടെ കർമ്മഫലങ്ങൾ കൊണ്ട് നമ്മൾ അത്രയധികം തെറ്റ് ചെയ്തുകൊണ്ട് അതിനുള്ള യോഗ്യത നമ്മൾക്ക് ഉണ്ടാവില്ല. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാ അച്ഛനമ്മമാരും വിചാരം എന്താണ്? മക്കള് സന്തോഷിക്കണം എന്നുള്ളതാണ് അല്ലെ. അപ്പോ എന്തുകൊണ്ടാണ് തരാത്തത്? നമ്മൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ദോഷം വരാനുണ്ട്, അതുകൊണ്ടാണ്.
അതല്ലാന്നുണ്ടെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടി നല്ല സമയം വരാനുണ്ട്. ആ സമയത്താണ് അത് കറക്റ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ അത് എത്തേണ്ടത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മൾക്ക് ക്ഷമ വേണം. ഇപ്പൊ ഒരു ഇതില് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരാൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ആള് ചെന്ന് കഴിഞ്ഞിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ഇത്രേ, എനിക്കൊരു ഇത് വേണം, ഒരു ബട്ടർഫ്ലൈ വേണം എന്ന് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ എനിക്കൊരു പൂവ് വേണം, മനോഹരമായിട്ടുള്ള ഒരു പൂവ് വേണമെന്ന് പ്രാർത്ഥിക്കും ഇത്രേ. അപ്പൊ ഭഗവാൻ ഒന്നും കേട്ട മാതിരിയില്ല. അത് കഴിഞ്ഞിട്ട് കയ്യിൽ നോക്കി കഴിഞ്ഞാൽ വന്നത് എന്താണ്? പ്രാർത്ഥിച്ചു കഴിഞ്ഞ് വന്നിട്ട് ഒരു മുള്ളുചെടിയാണ് കയ്യിൽ വന്നത്. അതുപോലെ തന്നെ ഒരു കാറ്റർപില്ലറും അതിന്റെ ബട്ടർഫ്ലൈയെ കൊടുത്തില്ല, കാറ്റർപില്ലറാണ് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോ പറഞ്ഞു, ഓ ഭഗവാന് എനിക്ക് അതിനുള്ള ഇതൊന്നും ഇല്ലാതെ തോന്നുന്നുണ്ട്, എത്ര പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഭഗവാനോട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ചോദിച്ചതൊന്നും അല്ല തരില്ല, വേറെ എന്തെങ്കിലുമൊക്കെയാണ് തരിക എന്ന് പറഞ്ഞിട്ട് പിന്നെ അയാളത് വിട്ടു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴെന്തായി, ആ ചെടി ഇതിന്റെ മുള്ളുചെടിയിൽ മനോഹരമായിട്ടുള്ള പൂക്കൾ വന്നു, അതീവ സുന്ദരമായിട്ടുള്ളത്. അതുപോലെ തന്നെ കാറ്റർപില്ലറിൽ നിന്ന് മനോഹരമായിട്ടുള്ള ബട്ടർഫ്ലൈ വന്നു, ചിത്രശലഭവും വന്നു. അപ്പൊ അതിൽ നിന്ന് എന്താണ് മനസ്സിലാവേണ്ടത്? നമ്മൾക്ക് ക്ഷമ വേണം. അപ്പൊ ഭഗവാൻ ഇപ്പൊ നമ്മുടെ ഫ്യൂച്ചർ എന്താണ്, അല്ലാന്നുണ്ടെങ്കിൽ അതിന് മുമ്പത്തെ നമ്മുടെ എന്താണ് പാസ്റ്റ് എന്താണ്, ഇതൊന്നും പാസ്റ്റ് നമ്മൾക്ക് അറിയാൻ നമുക്ക് ഓർമ്മയില്ല അല്ലെ. പക്ഷെ കഴിഞ്ഞ ജന്മങ്ങൾ എന്താണ് നമ്മൾ ചെയ്തതെന്ന് നമുക്ക് ഓർമ്മയുണ്ടോ? ഇല്ല. പക്ഷെ ഇനി നമ്മൾ വരാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് അറിയോ? അടുത്ത നിമിഷം എന്താ നടക്കണമെന്ന് പോലും നമ്മൾക്ക് അറിയില്ല അല്ലെ. നമ്മൾ തന്നെ എന്താ അടുത്ത നിമിഷം ചിന്തിക്കാൻ പോണെന്ന് നമ്മൾക്ക് അറിയുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് നമ്മളുള്ളത്. അപ്പൊ നമ്മൾക്ക് എന്ന് പറയുന്നത് ഒരു പസിൽ മാതിരിയാണ് നമ്മുടെ ലൈഫ് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു പസിൽ എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ കൊച്ചു കുട്ടികൾക്ക് നിറയെ പീസസ് കൊണ്ടുവന്ന് കൊടുത്ത് ഇത് പസിൽ ചെയ്യാൻ പറയുമ്പോൾ അതിലൊരു പീസ് ഇല്ലാന്നുണ്ടെങ്കിൽ എത്ര തവണ നമ്മളത് യോജിപ്പിച്ച് കഴിഞ്ഞാലും കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുമോ? രൂപം കിട്ടുമോ? ഇല്ല. അതുപോലെയാണ് നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലില്ല, നമുക്ക് എന്താണെന്ന് അറിയില്ല. അപ്പൊ ആ ഇല്ലാത്ത പീസസിനെ വെച്ചിട്ട് നമ്മളൊരു രൂപം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് തോന്നുന്നത്, നമ്മൾക്ക് ചില കാര്യങ്ങൾ ലഭിക്കാതിരിക്കുമ്പോൾ നമ്മൾക്ക് വിഷമം തോന്നുന്നത്. അപ്പൊ പക്ഷെ ഈ പൂർണ്ണമായിട്ടുള്ള രൂപമുള്ളത് ഇതാരാണ്? ഭഗവാന്റെ കയ്യിലാണ്. നമ്മൾ എല്ലാം അറിയുന്നത് ഭഗവാനാണ്. അപ്പോ അത് കാരണം കൊണ്ട് ആ രൂപം കംപ്ലീറ്റ് ആവുന്ന മാതിരിയാണ് ഭഗവാൻ അത് കൊണ്ടുവരിക. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആ രൂപം എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് ഭഗവാനാണ് അറിയുക, നമ്മൾക്കല്ല അറിയുക. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ വരുന്നത് എല്ലാം പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിക്കുക. ഒരു അച്ഛനും അമ്മയും മക്കൾക്ക് ചീത്ത വേണമെന്ന് ആഗ്രഹിക്കില്ല. ഒരു പക്ഷെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ എപ്പോഴും, അതുമല്ല നമ്മളുടെ കൂടെ എപ്പോഴും ഭഗവാൻ ഉണ്ട് അല്ലെ. എല്ലാ സമയത്തും ഭഗവാൻ നമ്മുടെ കൂടെ വരുന്നുണ്ട്, ഓരോ ജന്മത്തിലും. അപ്പൊ നമ്മളുടെ അഭ്യുതകാംക്ഷി എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ ഇത് മനസ്സിലാക്കുന്ന ഒരാൾക്ക് ഒരിക്കലും എന്താണ് പറയാ, നമ്മളുടെ ഈ ജീവിതത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് ഓവറായിട്ട് നമ്മൾ സങ്കടപ്പെടൂല, സന്തോഷിക്കൂല. ഇത് കഴിഞ്ഞാൽ ഒരു നല്ല സമയമുണ്ട്, ഭഗവാൻ എന്തോ നല്ലത് നമ്മൾക്ക് വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിശ്വാസം അവരുടെ ഉള്ളിൽ ഉണ്ടാവും. അവശരക്ഷിപ്പോ കൃഷ്ണ എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ മന്ത്രത്തിനെ, അപ്പൊ അതുകൊണ്ട് ഭഗവാനാണ് എല്ലാം എന്ന് മനസ്സിലാക്കി ഭഗവാനിൽ സ്വയം സമർപ്പിക്കുക എന്നുള്ളതാണ് ഈ ശ്ലോകം തരുന്ന ഉപദേശം നമ്മൾക്ക്. അപ്പൊ ഈ ശ്ലോകത്തിനെയാണ് ശാന്തി മന്ത്രം എന്ന് പറയുന്നത്. എന്താണ്? ഭോക്താരമ്യ തപസം സർവലോകമഹേശ്വരം സുഹൃതം സർവഭൂതാനാം നാം ശാന്തി ചതി. അപ്പൊ നമ്മുടെ ഈ ലോകത്തിൽ പറയുന്ന നമ്മളുടെ ഉറ്റ സുഹൃത്തുക്കൾ പറയുന്ന സുഹൃത്തുക്കളെല്ലാം താൽക്കാലികമാണ്. ഈ ശരീരം പോകുന്നതോടുകൂടി അതെല്ലാം അവസാനിക്കും. നമ്മുടെ നിരന്തരമായ സുഹൃത്ത് എന്ന് പറയുന്നത് ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. കൃഷ്ണബോധപ്രവൃത്തി. ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ക്വസ്റ്റ്യൻ ആൻസർ നോക്കണല്ലേ? ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ പറയാമോ? എടുക്കാം മാതാജി. 1 തൊട്ട് നമുക്ക് ആദ്യം തൊട്ട് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്പീഡ് കുറച്ച് പറയണേ, എഴുതിയെടുക്കാനാണേ. ഒന്ന് സ്പീഡ് കുറച്ച് പറയണേ. സ്പീഡ് കുറച്ച് പറഞ്ഞു. ഇപ്പോഴേ 1 മണിക്കൂർ ആവണില്ലേ മാതാജി? അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ പറ്റില്ല നമ്മൾക്ക് സമയത്തിന്. അതുകൊണ്ടാണ്. മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറയുന്നത്? ഭക്തിയുടെ സേവനല്ലേ, അതാണ്. ഓക്കെ. ഇനി ഒരു സന്യാസി എങ്ങനെയുള്ള ആളായിരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്? എന്താണ് പറയുന്നത്? എനിക്ക് കേൾക്കുന്നില്ല നിങ്ങൾ പറയുന്നത്. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. അപ്പൊ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കരുത്, വെറുക്കരുത്.
അതാണ് കേട്ടോ. ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ നോട്ട് ചെയ്തോളൂ. 3-ാമത്തെ ശ്ലോകമാണ് അതിൻ്റെതായിട്ടാണ് വരിക. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. ഇനി അടുത്തത് എന്താണ്? ഭക്തിയുത സേവനങ്ങളുടെ ചെയ്യുന്നവരുടെ സ്ഥിതിയെ പറ്റി 5:10 എന്താണ് പറഞ്ഞിട്ടുള്ളത്? 5:10 എന്താണ് പറഞ്ഞിട്ടുള്ളത്? താമരയിലയിൽ വെള്ളമെന്ന പോലെ താമരയിലയിൽ ദുഷ്കർമ്മങ്ങൾ ബാധിക്കില്ല എന്നുള്ളതാണ്. ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്കാരെ ദുഷ്കർമ്മങ്ങൾ ബാധിക്കില്ല. ഏതുപോലെ? താമരയിലയിലെ വെള്ളം പോലെ. ഈ ശ്ലോകം 12 എന്താണ് പറയുന്നത്? കർമ്മഫലങ്ങളെല്ലാം ഭഗവാന് അർപ്പിക്കുന്നത് കൊണ്ട് ഒരു ഭക്തന് സമാധാനം ഉണ്ടാകും. കർമ്മഫലങ്ങളെല്ലാം ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട് ഒരു ഭക്തന് സമ്പൂർണ്ണ സമാധാനം ഉണ്ടാകും. എന്നാൽ കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്ന ആൾക്കാര് എന്താണ് ഉണ്ടാവുക? ക്ലേശങ്ങൾ ഉണ്ടാവും. കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടും. ഇനിയോ? ഈശ്വരനിൽ നിന്ന് വേർപെട്ട് ശാരീരിക ബോധമുള്ള ആൾക്കാരോ? ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ അത്യാഗ്രഹിയാകയാൽ കർമ്മഫലങ്ങളിൽപ്പെട്ട് വലയുന്നു. കർമ്മഫലങ്ങളിൽപ്പെട്ട് വലയും. അതാണ് കേട്ടോ. ഇനി 17. എങ്ങനെയുള്ളവർക്ക് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും? എന്ത് ചെയ്യണം? ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. ഇനി 18-ാമത്തെ എന്താ പറയുന്നത്? അത് ശരിക്കും അത് ബൈഹാർട്ട് ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാരൊക്കെ ഈ ശ്ലോകക്ക് ബൈഹാർട്ട് ചെയ്യേണ്ടതാണ്. വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേ ഗവിഹസ്തിനി. അതാണ് അറിവുള്ള, അതായത് വിനയാന്വിതരായിട്ടുള്ള പണ്ഡിതന്മാർ എല്ലാവരും അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും ചണ്ടാളനെയും സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നു. സമദൃഷ്ടി എന്താണ്? ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും ചണ്ടാളനെയും ഒരേ ദൃഷ്ടിയോടുകൂടി കാണുന്നു. നേരത്തെ നമ്മുടെ വാക്കുകളിൽ എഴുതിയാൽ മതി. ഇനി ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അസംഭ്രാന്തൻ, ദൈവശാസ്ത്രജ്ഞാനി, മനസ്സിന്റെ സമനിലയുള്ള. അപ്പോൾ ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. പിന്നെ എന്താണ്? സമാധി പൂണ്ട ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. ഭൗതികമായ ഇന്ദ്രിയങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. എപ്പോഴും ആനന്ദം ഉണ്ടാവും അവർക്ക്. അതുപോലെ തന്നെയാണ് എന്താണ്? ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തതിൽ ദുഃഖാവിഷ്ടനാവുകയില്ല. എല്ലാം സമമായിട്ട് കാണാൻ സാധിക്കും അവർക്ക്. ഭൗതികമായ 20ഉം 21ഉം ശ്ലോകങ്ങളാണ് മാതാജി. ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. ഇതാണ് ഭൗതിക കാര്യങ്ങൾ അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല. എന്നാൽ എപ്പോഴും അവര് തനിയെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ആഹ്ലാദം. കാരണം എന്താണ്? എപ്പോഴും ഭഗവാനെ കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. അപ്പൊ വേറൊരാളുടെ കൂട്ട് അവർക്ക് ആവശ്യമില്ല. നമ്മുടെ ഭൗതിക ലോകത്തിൽ നമ്മളെ പോലത്തെ ആൾക്കാർക്കാണ് എപ്പോഴും ഒരു കൂട്ട് ആവശ്യം നമുക്ക് തോന്നുന്നത്, തന്നെ ഇരിക്കാൻ പേടി തോന്നുന്നത്. ഇനി അടുത്തത് 5 ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ആസ്വാദനത്തിന്റെ ഫലമായി ദുഃഖം ഉണ്ടാകുന്നത് എങ്ങനെ? ഉദാഹരണം: ഭൗതികമായ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ വരുമ്പോൾ കോപാവേശം ഉളവാകുകയും അങ്ങനെ മനസ്സും കണ്ണുകളും നെഞ്ചും വ്യാകുലമായി തീരുകയും ചെയ്യുന്നു.
5 ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ആസ്വാദനത്തിന്റെ ഫലമായി ദുഃഖം ഉണ്ടാകുന്ന ഒരു ഉദാഹരണമാണ് ചോദിച്ചത് മാതാജി. 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് അതാണ് ആ നമ്മള് ഈയാമ്പാറ്റയൊക്കെ കണ്ടില്ലേ? ഈയാമ്പാറ്റ, ആന. ഈയാമ്പാറ്റ അതാണ് നമ്മൾ എഴുതേണ്ടത് കേട്ടോ. ഈയാമ്പാറ്റ വന്നിട്ട് കണ്ണുകളിലെ മൂലമുള്ള അത് പ്രകാശം കൊണ്ട് ആകർഷരാകുന്നു. പിന്നെ ഏതാണ് മാൻ? എങ്ങനെയാണ്? എന്താണ് മധുരമായ സംഗീതം അതിന്റെ ശബ്ദം കൊണ്ട് ആകർഷരാകുന്നു. അതുപോലെ തന്നെ പിടിയാനയോ അല്ല കൊമ്പനാന സ്പർശന സുഖം കൊണ്ട് ആകർഷനാകുന്നു. പിന്നെ മറ്റേതാണ് വണ്ട് അല്ലെ? വണ്ട് രുചിയില്. മീന് രുചിയുണ്ട്. ഇനി ഏതാണോ ഉള്ളത്? ഗന്ധം അല്ലെ? ഗന്ധല്ലേ? അപ്പൊ ഗന്ധം പറയാം. ഇത് പുഷ്പത്തിന്റെ വണ്ടിന് 5 എണ്ണായിട്ടല്ലേ പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വണ്ടിന്റെ എല്ലാം കൂടി ചേർന്നിട്ടാണ് വരുന്നത്. പക്ഷെ ഇവിടെ ഗന്ധമായിട്ട് എഴുതിക്കോളൂ. കാരണം അതല്ലേ നമ്മള് പറയാത്തത്. കണ്ണുകൊണ്ട് പ്രകാശം അത് കണ്ണിന്റെ ആണ്. പിന്നെ ചെവിക്ക് വന്നു കഴിഞ്ഞിട്ട് മാന്. ഇനി സ്പർശന സുഖം എന്ന് പറയുന്നതാണ് ആന വരുന്നത്. ഗന്ധം വണ്ട്, രുചി മീന്. രുചി എന്ന് പറയുന്നത് ആ ടേസ്റ്റ് വരുന്നത് ഇത് മീനിന്റെ. ഇനി ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ക്ലേശങ്ങളുടെ ആഘാതം അനുഭവപ്പെടാതെ സദാ പരമപുരുഷനിൽ പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് സദാ ബ്രഹ്മനിർവാണം. പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം എഴുതേണ്ടവരെ എഴുതിക്കൊള്ളൂ കേട്ടോ. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. പൂർണ്ണമായി ഭഗവാനിൽ അർപ്പിക്കാന്ന് പറഞ്ഞാലും ശരിയാണോ? ശരിയാണ് മാതാജി. അതാണല്ലോ പരമപുരുഷനിൽ മുഴുകിയിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓക്കെയാണ്. അതുകൊണ്ട് അവർക്ക് പ്രാപഞ്ചിക ക്ലേശങ്ങൾ ഉണ്ടാവില്ല. അതായത് ഭൗതിക ദുഃഖങ്ങൾ ഉണ്ടാവില്ല. ആ അവസ്ഥയ്ക്കാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ഈ ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്ന ശ്ലോകം ഏതാണ്? 5:29. ഭോക്താരം യജ്ഞതപസം സർവലോകമഹേശ്വരം സുഹൃത്തം സർവഭൂതാനം. എല്ലാവരുടെയും സുഹൃത്തായിട്ടുള്ളത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. കാരണം എന്താണെങ്കിൽ നമ്മളത് വായോണ്ട് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലും ആരോടെങ്കിലും ദുഃഖങ്ങളൊക്കെ തോന്നാറുണ്ടല്ലേ? നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാണെങ്കിലും നമ്മളോട് നന്നായിട്ടല്ല പെരുമാറണേന്ന് പലപ്പോഴെങ്കിലും നമുക്ക് തോന്നാറുണ്ട്. പക്ഷെ ഭഗവാൻ ഒരിക്കലും ആ തോന്നലില്ല. ഏത് അവസ്ഥയിലും നമ്മുടെ കൂടെ ഇത് ശാന്തി മന്ത്രം അല്ലേ മാതാജി? ശാന്തി മന്ത്രം അല്ലേ? അതേ മാതാജി, ശാന്തി ശ്ലോകം അതാണ്. 5:29. ആ ശ്ലോകത്തിന്റെ നമ്പർ പഠിക്കണം കേട്ടോ. 5:29. സർവലോകമഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാതാമാം ശാന്തി പൃച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരിതാനം പാവനേം വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ കി ജയ. പ്രഭാത് ജയ മഹാരാജ് ജയ. ഒരു പ്രമാണം ജയ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ.